ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ അജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഃ കഥാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യ ദേവം ശ്രീരാധാ കൃഷ്ണ പാദാൻ സഹഗണ ലളിത ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഇസ്കോൺ മംഗളൂരു ഏർപ്പെടുത്തിയിട്ടുള്ള 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മുതൽ ജ്ഞാനയോഗം ആരംഭിക്കുകയാണ്. ഭക്തിയോഗത്തെ ഭഗവാൻ 6 അധ്യായത്തിൽ കൂടി പറഞ്ഞു. ആ ഭക്തിയോഗം വളർത്തി ദൈവികമായ ഗുണങ്ങളെല്ലാം വളർത്തിയെടുത്തിട്ടുള്ള ഭക്തന്മാരെ ഭഗവാന് വളരെ പ്രിയങ്കരരാണ് എന്ന് പറഞ്ഞു. ഈ അധ്യായത്തിൽ നമ്മുടെ ഭക്തി വളർത്താൻ സഹായകമാകുന്ന ജ്ഞാനത്തെ കുറിച്ചാണ് ഇന്ന് മുതൽ ഭഗവാൻ പറയുന്നത്. ജ്ഞാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിവ്. എല്ലാവർക്കും അറിയാം, അറിവിനെയാണ് ജ്ഞാനം എന്ന് പറയുന്നത്. ഇത് ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനമാണ്. അപ്പോൾ ഈ അധ്യായത്തിൽ പ്രകൃതി, പുരുഷൻ, ക്ഷേത്രജ്ഞൻ, ഭൗതിക പ്രകൃതിയെ കുറിച്ച്, ആ ഭൗതിക പ്രകൃതിയെ സ്വയം ആസ്വദിക്കാൻ, കീഴടക്കാൻ ആഗ്രഹിക്കുന്ന, കീഴടക്കി സ്വയം അനുഭവിക്കണം, ആഗ്രഹിക്കണം എന്ന് വിചാരിക്കുന്ന പുരുഷൻ, അതായത് നമ്മളാകുന്ന ജീവാത്മാക്കൾ, ഭൗതിക ശരീരം സ്വീകരിച്ചുകൊണ്ട് നമ്മൾ എല്ലാവരും സ്വയം പല വിധത്തിലും ആനന്ദിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. പലതരത്തിലുള്ള സുഖങ്ങളെ അനുഭവിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ഈ 5 ഇന്ദ്രിയങ്ങളെ കൊണ്ട് പല വിധത്തിലും സുഖങ്ങൾ അനുഭവിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. അങ്ങനെയുള്ള നമ്മളെ പുരുഷൻ എന്ന് വിളിക്കുന്നു. പുരുഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻജോയർ എന്നർത്ഥം. യഥാർത്ഥത്തിൽ ഭഗവാനാണ് എൻജോയർ. പക്ഷെ അദ്ദേഹത്തെ വെറും പുരുഷനല്ല, പരമപുരുഷൻ എന്ന് വിളിക്കുന്നു. എന്നാൽ ഭൗതിക പ്രകൃതിയിൽ നമ്മൾ ജീവാത്മാക്കളും സ്വയം ആസ്വദിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരായതുകൊണ്ട് നമ്മളെ പുരുഷൻ എന്ന് വിളിക്കുന്നു. അപ്പോൾ നമ്മൾ വെറും പുരുഷൻ, ഭഗവാൻ പരമപുരുഷൻ. കാരണം അദ്ദേഹം നമ്മളുടെ കർമ്മത്തെയും കൂടെ ആസ്വദിക്കുന്ന, നമ്മളുടെ എല്ലാവരുടെയും സംരക്ഷനായിട്ടുള്ള ഭഗവാൻ ആയതുകൊണ്ട്, അദ്ദേഹം പരമനായിട്ടുള്ളത് കൊണ്ട്, ആധ്യാത്മികനും അതീന്ദ്രിയനും എല്ലാം ആയിട്ടുള്ളത് കൊണ്ട് അദ്ദേഹത്തെ പരമപുരുഷൻ എന്ന് വിളിക്കുന്നു. പിന്നെ ക്ഷേത്രജ്ഞൻ, അതായത് അത് ഭഗവാൻ അടുത്ത നമുക്ക് ശ്ലോകത്തിൽ എടുക്കുമ്പോഴത്തേക്കും പറയും. അപ്പോൾ ജ്ഞാനമാണ് ഇന്നത്തെ അധ്യായം മുതൽക്ക് ഭഗവാൻ ആധ്യാത്മിക ജ്ഞാനത്തെ കുറിച്ച് പറയുന്നു. അപ്പോൾ ജ്ഞാനം എന്നാൽ എന്തായാലും നമ്മൾ മനസ്സിലാക്കണം. ആദ്യം ജ്ഞാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിവ് എന്ന് പറഞ്ഞു. അറിവ് എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ള അറിവാണോ? ഭൗതികമായിട്ടുള്ള അറിവും ഭഗവാൻ പറയുന്നുണ്ട് ഈ അധ്യായത്തിൽ. പ്രകൃതിയെ കുറിച്ച്, പ്രകൃതിയുടെ 24 മൂലകങ്ങളെ കുറിച്ച്, ആ 24 മൂലകങ്ങളിലൂടെ നമ്മുടെ ശരീരം ഉണ്ടാകുന്നതിനെ കുറിച്ച്, ആ ശരീരം സ്വീകരിച്ച് ജീവാത്മാക്കൾ എങ്ങനെ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ
പ്രവർത്തിക്കുന്നു, കർമ്മം ചെയ്യുന്നു എന്നതിനെ കുറിച്ചെല്ലാം ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോൾ ഈ ജ്ഞാനം എന്തുകൊണ്ടാണ് ഭഗവാൻ നമുക്ക് ഇത് ഉപദേശിച്ചു തരുന്നത്, അതും കൂടെ നമ്മൾ മനസ്സിലാക്കണം. കാരണം സൃഷ്ടി, സ്ഥിതി, സംഹാരം എല്ലാം തന്നെ ഭഗവാന്റെ നേതൃത്വത്തിൽ, ഭഗവാന്റെ നിയന്ത്രണത്തിൽ ആണ് നടക്കുന്നത്. അപ്പോൾ ഭഗവാൻ അറിയാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല. ആദി പുരുഷനാണ് ഭഗവാൻ. അപ്പോൾ ഇതിന്റെ എല്ലാം പുറകിലെ സത്യം ഭഗവാന് മനസ്സിലാക്കാൻ കഴിയുന്നു. അപ്പോൾ ഒന്നുകിൽ ഭഗവാൻ നേരിട്ട് നമ്മളെ ഉപദേശിക്കണം, അല്ലെങ്കിൽ ഭഗവാന്റെ ഉപദേശങ്ങൾ സ്വീകരിച്ച കിട്ടിയ ആരെങ്കിലും ഒരാൾ നമുക്ക് ഉപദേശിക്കണം. അല്ലാതെ ഈ അറിവ് നമുക്ക് സാധ്യമല്ല, ലഭിക്കാൻ സാധ്യമല്ല. കൂടാതെ ഈ അറിവ് മനസ്സിലാക്കുന്നത് കൊണ്ടുള്ള പ്രയോജനം എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ അധ്യായത്തിലൂടെ നമ്മൾ 13, 14, 15, 16 അധ്യായങ്ങളിലേക്കെല്ലാം ആകുന്നതോടുകൂടി ഈ ഭൗതിക പ്രപഞ്ചം എന്താണ് എന്നും നമ്മൾ എങ്ങനെ ഇവിടെ പ്രവർത്തിക്കുന്നു എന്നും നമ്മൾ എത്രമാത്രം നിസ്സഹായരാണ് ഈ ഭൗതിക പ്രകൃതിയിലെന്നും ഭഗവാന്റെ ശക്തി ഇല്ലാതെ ഇവിടെ ഒന്നും തന്നെ നടക്കുന്നില്ല എന്നും ഭഗവാൻ നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അത് മനസ്സിലാക്കുന്നതോടുകൂടി നമ്മുടെ അഹങ്കാരമെല്ലാം നീക്കാനും അതുകൂടാതെ ഭഗവാനെ പൂർണ്ണമായ മനസ്സോടുകൂടി ആരാധിക്കാനും നമുക്ക് സാധിക്കുന്നു. പിന്നെയോ ആ അറിവ്, ജ്ഞാനം സമ്പാദിക്കുന്നതോടുകൂടി ഇവിടെ നിന്നുള്ള മോചനത്തിന്റെ പ്രക്രിയ നമ്മൾ സ്വയമേവ തിരഞ്ഞെടുക്കും. കാരണം അത്രമാത്രം ഒരു ദയാനികമായിട്ടുള്ള ഒരു സിറ്റുവേഷനിലാണ് നമ്മൾ എല്ലാവരും. ഭഗവാൻ അത് ഈ അധ്യായങ്ങളിലൂടെ പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് എങ്ങനെയാണ് നമ്മുടെ സിറ്റുവേഷൻ, ഏത് അവസ്ഥയിലാണ് എന്ന്. അപ്പോൾ ഇതിൽ നിന്നുള്ള മോചനം എന്നുള്ളത് ഭഗവാൻ നാളത്തെ അധ്യായത്തിൽ 14-ാമത്തെ അധ്യായത്തിൽ പറയുന്നു. അവ്യഭിചാരിണി ഭക്തി, ഒരു കലർപ്പില്ലാത്ത ശുദ്ധമായിട്ടുള്ള ഭക്തിയോടുകൂടി ഭഗവാനെ സേവിക്കുക എന്നത് മാത്രമാണ് ഈ ഭൗതിക പ്രകൃതിയിൽ നിന്നുള്ള മോചനത്തിനുള്ള ഒരേ ഒരു വഴിയായിട്ട് ഭഗവാൻ പറയുന്നത്. അതും ഭക്തിയുത സേവനത്തിലൂടെ. കാരണം മറ്റുള്ള പ്രക്രിയകളെല്ലാം തന്നെ പരമപദത്തിലേക്ക് എത്തിക്കണം എന്നുണ്ടെങ്കിൽ ഭക്തിയുത സേവനത്തിലേക്ക് എത്തണം. ജ്ഞാനയോഗമായാലും കർമ്മയോഗമായാലും എല്ലാ യോഗങ്ങളും ഭക്തിയിലേക്ക് അവസാനം എത്തിയാൽ മാത്രമേ നമുക്ക് ഭഗവാന്റെ പരമപദം പോകാൻ സാധിക്കൂ. കാരണം ഭക്തിയോടുകൂടി മാത്രമേ ഭഗവാനെ മനസ്സിലാക്കാനും ഭഗവാനെ അറിയാനും ഭഗവാനെ നേരിട്ട് കാണാനും പരമപദം പോകാനും സാധിക്കൂ. 11-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു, ഭക്തിയാത്തു അനന്യയാ ശക്യ അഹമേവം വിദോർജുന ജ്ഞാതും ദൃഷ്ടും ച തത്വേന പ്രവേശിത്തും ച പരന്തപ. ഭക്തിയാൽ മാത്രമേ ഭഗവാന്റെ പരമപദം പോകാൻ നമുക്ക് സാധിക്കുള്ളൂ. അപ്പോൾ ആ ഭക്തി വളർത്തിക്കൊണ്ട് വരാനായിട്ട് ഭഗവാൻ നമുക്ക് ഈ ജ്ഞാനം ഉപദേശിക്കുന്നു, ആ അറിവിനെ പറഞ്ഞു തരുന്നു. എന്താണ് ഭൗതിക പ്രകൃതി? അപ്പോൾ ആ ഭൗതിക പ്രകൃതിയിൽ പരിശുദ്ധരായിട്ടുള്ള നമ്മൾ ജീവാത്മാക്കൾ എന്താണ് ചെയ്യുന്നത്, എങ്ങനെ നമ്മൾ ഇവിടെ അകപ്പെടുന്നു, അകപ്പെട്ടു പോയി കഴിഞ്ഞാൽ നമ്മുടെ സ്ഥിതി എന്താണ്, എല്ലാം ഭഗവാൻ പറഞ്ഞു തരുന്നു. അപ്പോൾ എത്രമാത്രം പരിതാപകരമായിട്ടുള്ള സിറ്റുവേഷനിലാണ് നമ്മൾ എന്ന് ഈ അധ്യായത്തിലൂടെയും അടുത്ത അധ്യായത്തിലൂടെയും നമുക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ആ പരിതാപകരമായിട്ടുള്ള അവസ്ഥയിൽ നിന്നുള്ള നമ്മുടെ മോചനം എന്നുള്ളത് എന്താണ് എന്നും ഭഗവാൻ പറയുന്നു. കാരണം ഈ ശരീരബോധത്തിലാകുമ്പോൾ നമ്മൾ വിചാരിക്കുന്നു നമ്മൾ ഏതോ ഒരു വലിയ കാര്യം ചെയ്യാണ്, നമ്മൾ നല്ല സിറ്റുവേഷനിലാണ്, നമുക്കൊരു നല്ല വിദ്യാഭ്യാസം, നല്ല ജോലി എല്ലാം ലഭിച്ചു കഴിഞ്ഞാൽ, നല്ല ഒരു ലക്ഷക്കണക്കിന് ശമ്പളം എല്ലാം ലഭിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും നമ്മുടെ സ്ഥിതി ഇപ്പോൾ നല്ല പൊസിഷനിലാണ്, നമ്മൾ ആവശ്യത്തിന് കാശുണ്ട്, നല്ല ജോലിയുണ്ട്, നല്ലൊരു വീട് ബംഗ്ലാവുണ്ട്, നമുക്കിനി ഒരു കുഴപ്പമില്ലാതെ നമുക്ക് പോകാൻ സാധിക്കും എന്നെല്ലാം നമ്മൾ വിചാരിച്ചു കൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഇടുത്തി പോലെ എന്തെങ്കിലും ഒരു ദുഃഖം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക. അതെങ്ങനെ വരുന്നു നമുക്ക് അറിഞ്ഞുകൂടാ, നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നില്ല, നമ്മൾ കാത്തിരിക്കാതെ തന്നെത്താനെ വന്നു ചേരുന്നതാണ്. അതാണ് നമ്മുടെ സിറ്റുവേഷൻ. പ്രകൃതി എന്ന് പറയുമ്പോൾ അതാണ്. എന്താണ് കർമ്മഫലം നമ്മൾ മുൻപ് ചെയ്തിട്ടുള്ളത് എന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷൻസ് എല്ലാം ഈ പ്രകൃതിയുടെ മുതൽക്കൂട്ടാണ്. നമ്മൾ അറിയാതെ നമ്മളെ തേടി വരുന്നു എല്ലാം. അപ്പോൾ അതിൽ നിന്നുള്ള മോചനം, കാരണം ശരീരബോധത്തിൽ ഇരിക്കുമ്പോൾ നമ്മൾ സ്വയമേവ നമ്മൾ വ്യാമോഹിതരായി പോകുന്നു പ്രകൃതിയുടെ ഈ 3 ഗുണങ്ങളുടെ പ്രവർത്തനങ്ങളിൽ. അതിൽ നിന്നുള്ള മോചനം തീർച്ചയായിട്ടും നമ്മൾ അതിനു വേണ്ടി പരിശ്രമിച്ചില്ലെങ്കിൽ അടുത്ത ജന്മത്തിലേക്ക് തീർച്ചയായിട്ടും നമുക്ക് പ്രവേശിക്കേണ്ടതായിട്ട് വരും.
അതുകൊണ്ട് ഭഗവാൻ നമ്മളെ ഉണർത്തുവാനായിട്ട്, നമ്മൾ ഇപ്പോൾ ഏത് സിറ്റുവേഷനിലാണ് ഇരിക്കുന്നത്, നമ്മൾ സേഫ് ആയിട്ടുള്ള പൊസിഷൻ അല്ല, നമ്മുടെ ലോകമല്ല ഇത്, ആധ്യാത്മികമായിട്ടുള്ള ഭഗവത് ധാമമാണ് നമ്മുടെ ലോകം എന്ന് നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കിക്കാനായിട്ട് ഭഗവാൻ നമുക്ക് ഈ 5 അധ്യായങ്ങളിലൂടെ ഉപദേശങ്ങൾ തരികയാണ്. കൂടാതെ 18ാമത്തെ അധ്യായത്തിൽ 2ാമത്തെ അധ്യായം പോലെ എല്ലാം കർമ്മയോഗം, ഭക്തിയോഗം, ജ്ഞാനയോഗം ഇതെല്ലാം കൂടെ മിശ്രണമായിട്ട് ഭഗവാൻ നമുക്ക് കൺക്ലൂഷൻ ആയിട്ട് പറഞ്ഞു തരുന്നു. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ പ്രകൃതിയെ കുറിച്ച്, പുരുഷനെ കുറിച്ച്, നമ്മുടെ ശരീരത്തെ കുറിച്ച് എല്ലാം ഭഗവാൻ നമുക്ക് പറഞ്ഞു തരികയാണ്. ഹരേ കൃഷ്ണ. അർജുന ഉവാച പ്രകൃതിം പുരുഷം ചൈവ ക്ഷേത്രം ക്ഷേത്രജ്ഞമേവ ഏതം വേദിതുമിച്ഛാമി ജ്ഞാനം ജ്ഞേയം ച കേശവ. അപ്പോൾ അർജുനൻ ചോദിക്കുകയാണ്, ഈ 6 വിഷയങ്ങളെ കുറിച്ച് എനിക്കറിയണം, എനിക്ക് പറഞ്ഞു തരൂ. പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത്, ജ്ഞേയം എന്ന് പറഞ്ഞാൽ ജ്ഞാനത്തിനുള്ള കാരണങ്ങൾ, എന്തിനെ കുറിച്ചാണ് നമ്മൾ അറിയേണ്ടത്, അതാണ് ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത് എന്ന് പറയുന്നത്. ഇവയെ കുറിച്ചെല്ലാം എനിക്കറിയാൻ ആഗ്രഹമുണ്ട് എന്നാണ് അർജുനന്റെ ചോദ്യം. അതിന് ഭഗവാൻ ഉത്തരം പറയുകയാണ് അടുത്ത ശ്ലോകങ്ങളിലൂടെ. ശ്രീ ഭഗവാൻ ഉവാച ഇദം ശരീരം കൗന്ദേയ ക്ഷേത്രമിത്യഭിധീയതേ ഏതദ്യോ വേത്തി തം പ്രാഹു ക്ഷേത്രജ്ഞ ഇതി തദ്വിദഃ. അപ്പോൾ ഭഗവാന്റെ ഉത്തരം എന്താണ്? ഈ ശരീരം ക്ഷേത്രം എന്ന് പറയപ്പെടുന്നു, ഇതിനെ അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ. അപ്പോൾ ഭൗതികമായിട്ടുള്ള ജീവാത്മാവിന് ആവരണമായിട്ടുള്ള ഈ ശരീരത്തെ ക്ഷേത്രം എന്നാണ് പറയുന്നത്. ആ ക്ഷേത്രത്തെ കുറിച്ച് അറിയുന്നവൻ, അതായത് ഈ ശരീരത്തെ അറിയുന്ന ആളാരാണോ അയാളാണ് ക്ഷേത്രജ്ഞൻ. അപ്പോൾ നമ്മുടെ ഓരോരുത്തരും അവനവന്റെ ശരീരത്തെ കുറിച്ച് അറിയുന്നുണ്ട്. കാരണം നമ്മുടെ ബാല്യാവസ്ഥ മുതൽക്ക് നമ്മൾ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന ഈ അവസ്ഥ വരെ ശരീരത്തിനുണ്ടാകുന്ന മാറ്റങ്ങളെ കുറിച്ച് എല്ലാം അറിയുന്നത് ആരാണ്? ഞാനാണ് അതിനെക്കുറിച്ച് പൂർണ്ണമായിട്ട് അറിയുന്ന ആൾ. അതുകൊണ്ട് ഈ ശരീരത്തിനുള്ളിൽ വസിക്കുന്ന ആ ജീവാത്മാവ് താനിരിക്കുന്ന ശരീരത്തെ കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും അറിയുന്ന ആൾ, അയാളെ ക്ഷേത്രജ്ഞൻ എന്ന് വിളിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനവിഷയം എന്നിവയെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുകയാണ് അർജുനൻ. ഈ ശരീരമാണ് ക്ഷേത്രം എന്ന് പറയപ്പെടുന്നത്, അതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞനും എന്ന് ഭഗവാൻ ഉത്തരം നൽകുന്നു. ബദ്ധനായ ജീവാത്മാവിന്റെ കർമ്മവേദിയാണ് ശരീരം. ബദ്ധ ജീവാത്മാവ് ഭൗതികതയിൽ കുടുങ്ങിക്കിടക്കുന്നു, ആ ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ പ്രകൃതിക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കാൻ എത്രമാത്രം കഴിവുണ്ട് എന്നതിനെ ആശ്രയിച്ച് അയാൾക്ക് ഒരു കർമ്മവേദി ലഭിക്കും. ആ പ്രവർത്തന മണ്ഡലമാണ് ശരീരം. അപ്പോൾ ബദ്ധനായിട്ടുള്ള ജീവാത്മാവിന്റെ കർമ്മവേദിയാണ് ശരീരം. അതായത് ജീവാത്മാവ് സ്വയം ആധ്യാത്മികനാണ്, ഭൗതിക പ്രകൃതിയിലെ ഒരു വസ്തുവല്ല ജീവാത്മാവ്. എങ്കിലും ജീവാത്മാവ് ഭൗതിക പ്രകൃതിയിലേക്ക് അധപ്പതിക്കുന്നതിനോടൊപ്പം ജീവാത്മാവിന് വെറും ആ ആധ്യാത്മികമായ ശരീരം കൊണ്ട് ജീവാത്മാവിന് ഇവിടെ ഒന്നും തന്നെ ചെയ്യാൻ സാധ്യമല്ല. എങ്ങനെയാണോ നമ്മുടെ ഈ ശരീരം കൊണ്ട് നമുക്ക് വേറെ ഗ്രഹങ്ങളിലേക്കൊന്നും പോകാൻ പറ്റാത്തത്, ചന്ദ്രനിലേക്കോ സൂര്യനിലേക്കോ ഒന്നും തന്നെ ഈ ശരീരം ഉപയോഗിച്ച് നമുക്ക് പോകാൻ സാധ്യമല്ല. കാരണം അവിടുത്തെ കാലാവസ്ഥയും അവിടുത്തെ അവസ്ഥയും അനുസരിച്ചുള്ള ഒരു ശരീരം നമുക്ക് ആവശ്യമാണ്. അതുപോലെ ആധ്യാത്മികനായിട്ടുള്ള ജീവാത്മാവിന് ഈ ഭൗതികമായ പ്രപഞ്ചത്തിൽ തന്റെ ശരീരം ഉപയോഗിച്ച് ഒന്നും ചെയ്യാൻ സാധ്യമാകുന്നില്ല. കൂടാതെ എന്തുകൊണ്ടാണ് സാധ്യമാകാത്തത്? ആധ്യാത്മികനായിട്ടിരിക്കുമ്പോൾ ജീവാത്മാവിന് ഭൗതികമായിട്ടുള്ള ഒന്നിലും ആകർഷണം വരുന്നില്ല. കാരണം ആധ്യാത്മികനായ ജീവാത്മാവ് സ്വയം പരിശുദ്ധനാണ്. ആ പരിശുദ്ധനായിട്ടുള്ള ജീവാത്മാവിന് ഭൗതികമായിട്ടുള്ള വിഷയങ്ങളിൽ ഒന്നിലും ആസക്തി ഉണ്ടാകുന്നില്ല. സ്വയം പരിശുദ്ധനാകുമ്പോൾ ഭഗവാന്റെ അംശമായതുകൊണ്ട് ഭഗവാനെ സേവിക്കാനുള്ള ആഗ്രഹം മാത്രമേ ആ ജീവാത്മാവിന് ഉണ്ടാകുകയുള്ളൂ. എങ്കിലും സ്വയം ആസ്വദിക്കണം എന്നുള്ള തെറ്റായ ഒരു വിചാരം വന്ന നിലയ്ക്ക് ആ ജീവാത്മാവിനെ ഭഗവാൻ സ്വയം ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഈ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് അയക്കുന്നു.
അപ്പോൾ തന്റെ പരിശുദ്ധമായിട്ടുള്ള ആധ്യാത്മിക ശരീരം ഉപയോഗിച്ച് ജീവാത്മാവിന് സ്വയം ആസ്വദിക്കുവാൻ സാധ്യമല്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ആധ്യാത്മിക ശരീരം ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ ഭൗതിക പ്രപഞ്ചത്തിൽ സ്വയം ആസ്വദിക്കാൻ സാധ്യമല്ല, ഭൗതിക വിഷയങ്ങളെ ആസ്വദിക്കാൻ സാധ്യമല്ല. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ജീവാത്മാവിനെ ഒരു മായികമായിട്ടുള്ള ലോകത്തിലേക്ക് ഭഗവാൻ പറഞ്ഞു വിടുകയാണ്. ഇവിടെ വന്ന് ജീവാത്മാവിന് ഭൗതികമായ ഒരു ശരീരം ലഭിക്കുന്നതോടുകൂടി ജീവാത്മാവ് പൂർണ്ണമായിട്ട് തന്റെ അവസ്ഥയെ കുറിച്ച് മറന്നു പോകുന്നു. താൻ ഈ ഒരു മായികമായ പ്രപഞ്ചത്തിൽ താൻ സ്വീകരിച്ചിരിക്കുന്ന ശരീരമാണ് താൻ എന്നുള്ള അവബോധത്തിലേക്ക് മാറ്റപ്പെടുന്നു. അങ്ങനെ വ്യാമോഹത്തിൽപ്പെട്ട് ജീവാത്മാവ് ശരീരം അനുഭവിക്കുന്ന എല്ലാം താൻ അനുഭവിക്കുന്നു. ജീവാത്മാവിന് സ്വയം പലതും ആസ്വദിക്കണം, ഭഗവാനെ പോലെ തനിക്കും എൻജോയർ ആവണം എന്നുള്ള ആഗ്രഹമായിരുന്നു ഉണ്ടായിരുന്നത്. ശരി, അതിനു വേണ്ടിയിട്ട് ഒരു പ്രത്യേക ശരീരം ലഭിക്കുന്നു. ആ ശരീരത്തിലെ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് ശരീരമെല്ലാം ആസ്വദിക്കുമ്പോൾ ജീവാത്മാവ് തെറ്റിദ്ധരിക്കുന്നു താനാണ് എല്ലാം അനുഭവിക്കുന്നത്. കാരണം ജീവാത്മാവ് ശരീരബോധത്തിൽ ശരീരവുമായിട്ട് താതാത്മ്യം പ്രാപിക്കുന്നു. നമ്മൾ എല്ലാവരും ചെയ്യുന്നത് പോലെ നമ്മൾ ഈ ശരീരമാണ് എന്നുള്ള വ്യാമോഹത്തിലാണ്. അതുകൊണ്ട് ശരീരത്തിനുണ്ടാകുന്ന സുഖവും ദുഃഖവും എല്ലാം എനിക്കിപ്പോൾ വളരെ സന്തോഷം തോന്നുന്നു, ഇത് വളരെ ടേസ്റ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നു. കാരണം ആഹാരം കഴിക്കുന്നത് ശരീരമാണ്, നാവിനാണ് രുചിയെല്ലാം ഉണ്ടാക്കുന്നത്. എങ്കിലും ഞാൻ വിചാരിക്കുന്നു, ഇത് നല്ല വളരെയധികം ടേസ്റ്റ് ഉള്ള ഒരു വസ്തുവാണ്, ഞാനാണ് വിചാരിക്കുന്നത്. കാരണം ആ ദേഹബോധത്തിൽ നമ്മൾ ആ ദേഹവുമായിട്ട് താതാത്മ്യം പ്രാപിക്കുന്നു. ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങളെല്ലാം ചെയ്യുന്ന പ്രവർത്തികൾ ഞാനാണ് എന്നുള്ള വിചാരത്തിൽ, മിഥ്യാ അഭിമാനത്തിൽ നമ്മൾ അങ്ങനെ സങ്കല്പിച്ചുകൊണ്ട് വ്യാമോഹത്തിൽപ്പെടുന്നു. അങ്ങനെ ബദ്ധജീവാത്മാവ് ഭൗതികതയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ബദ്ധനാണ് ജീവാത്മാവ്. പൂർണ്ണമായിട്ടും ഒരു ജയിലിന്റെ അകത്തകപ്പെട്ടതുപോലെയാണ് ജീവാത്മാവിന്റെ ഇവിടത്തെ ജീവിതം. തന്റെ സ്വരൂപസ്ഥിതിയെ മറന്നിരിക്കുന്നു. ആ ഭൗതിക പ്രകൃതിയുടെ നിർദ്ദേശപ്രകാരം മാത്രമേ പ്രവർത്തിക്കാനായിട്ട് ശരീരത്തിനാകുന്നുള്ളൂ. അപ്പോൾ അതിൽ മുഴുകിയിരിക്കുന്നു ജീവാത്മാവ്. അങ്ങനെ പ്രകൃതിക്കുമേൽ എത്രമാത്രം ആധിപത്യം സ്ഥാപിക്കാൻ ഒരാൾക്ക് കഴിവുണ്ടോ അതിനനുസരിച്ച ഒരു ശരീരമാണ് ജീവാത്മാവിന് ലഭിക്കുക. പലതരത്തിലുള്ള ആഗ്രഹങ്ങളാണ് ജീവാത്മാവിനുണ്ടാകുന്നത്. അതെല്ലാം സാധിപ്പിച്ചെടുക്കുന്നത് ഈ ശരീരം മൂലമാണ്. ഓരോ ജന്മത്തിലും പല പല ആഗ്രഹങ്ങൾ ജീവാത്മാവ് മനസ്സിൽ ഉണ്ടാക്കുന്നു. അതുകൊണ്ട് അതെല്ലാം ഈ ശരീരം ഉപയോഗിച്ച് വരുന്ന ജന്മങ്ങളിലൂടെ ജീവാത്മാവ് അതെല്ലാം സാധിപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ജീവാത്മാവിന്റെ കർമ്മവേദി. അതായത് നമ്മൾ ഒരു കാർ ഉപയോഗിക്കുന്നു, നമുക്ക് സ്വയം സഞ്ചരിക്കാനും മറ്റുള്ള ദിക്കുകളിലേക്കെല്ലാം പോകാനും പല പല ആവശ്യങ്ങൾക്കായിട്ട് നമ്മൾ ഒരു വെഹിക്കിൾ ഉപയോഗിക്കുന്നു. അത് നമ്മളല്ല. ആ വെഹിക്കിൾ എന്ന് പറയുന്നത് നമ്മളാണോ? ആ വെഹിക്കിളിനെ, ആ കാറിനെ നമ്മൾ ഡ്രൈവ് ചെയ്യുന്നുണ്ടെങ്കിലും ആ കാറും ഞാനും തമ്മിൽ വ്യത്യാസമുണ്ട്. എങ്കിലും ആ കാറിന്റെ ഉള്ളിൽ ഡ്രൈവ് ചെയ്തുകൊണ്ട് ഒരാൾ പോകുമ്പോൾ കാറാണ് ഓടുന്നതെങ്കിലും നമ്മളെ പരിചയമുള്ളവർ ഒന്ന് പറയും, അയാൾ പോകുകയാണ്, അയാൾ പോയി കഴിഞ്ഞു, ഇപ്പൊ പോയേ ഉള്ളൂ എന്നെല്ലാം പറയും. അതായത് കാറാണ് സഞ്ചരിക്കുന്നത് എങ്കിലും അതിനുള്ളിലുള്ള ആ വ്യക്തിയെ നമ്മൾ കാറുമായിട്ട് താതാത്മ്യം ചെയ്യുന്നു. അതൊരു ക്രൂഡ് എക്സാമ്പിൾ ആണ്, എങ്കിലും പറയുകയാണ്. അതുപോലെ ഈ ശരീരത്തിനുള്ളിലാണ് ജീവാത്മാവ് വസിക്കുന്നത്. പക്ഷെ ജീവാത്മാവിനെ നമ്മൾ മനസ്സിലാക്കുന്നില്ല. പിന്നെയോ ഈ ശരീരത്തെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ശരീരമാണ് ഞാൻ എന്നുള്ള അവബോധത്തിലാണ് നമ്മൾ എല്ലാവരും. അതുകൊണ്ട് ശരീരം ജീവാത്മാവിനുള്ള ഒരു കർമ്മവേദി. അതുപോലെ ജീവാത്മാവ് അപ്പോൾ ആരാണ്? ഈ ശരീരത്തെ അറിയുന്ന ജീവാത്മാവിനെ ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ക്ഷേത്രജ്ഞനും ക്ഷേത്രവും, ജീവാത്മാവ് ശരീരത്തിനുള്ളിൽ ശരീരത്തിനെ മുഴുവനും അവബോധം ചെയ്ത് പ്രകാശിപ്പിച്ചുകൊണ്ട് പ്രാണൻ നൽകിക്കൊണ്ട് ജീവാത്മാവ് വസിക്കുന്നു. എന്നാൽ ശരീരം എന്നുള്ളത് ജീവാത്മാവിന് നൽകപ്പെട്ടിരിക്കുന്ന ഒരു ക്ഷേത്രം, കർമ്മവേദിയാണ്. അതുപോലെ തന്നെ പരമാത്മാവും നമ്മുടെ ശരീരത്തിനുള്ളിൽ വസിക്കുന്നുണ്ട്. ആ പരമാത്മാവും ക്ഷേത്രജ്ഞനാണ് എന്ന് ഭഗവാൻ പറയുന്നു. ക്ഷേത്രജ്ഞം ചാഭിമാം വിദ്ധി സർവക്ഷേത്രേഷു ഭാരത ക്ഷേത്രജ്ഞയോ ജ്ഞാനം യത്തജ്ഞാനം മതം മമ. സർവശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞനാണ് എന്ന് നീ അറിയണം. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം.
ഇതാണ് എന്റെ അഭിപ്രായം. അപ്പോൾ എല്ലാ ശരീരങ്ങളിലും പരമാത്മാവായിട്ട് ഭഗവാനും കുടികൊള്ളുന്നുണ്ട്. എല്ലാ ശരീരത്തിലും ഭഗവാൻ കുടികൊള്ളുന്നുണ്ട്. അപ്പോൾ ആ ഭഗവാനും ആ പർട്ടിക്കുലർ ശരീരത്തെ കുറിച്ച് അറിയുന്നുണ്ട്. ഭഗവാൻ ആ പർട്ടിക്കുലർ ശരീരം മാത്രമല്ല എല്ലാ ശരീരങ്ങളിലും കുടികൊള്ളുന്നത് കൊണ്ട് പരമാത്മാവിന് എല്ലാ ശരീരത്തെ കുറിച്ചുള്ള അറിവുമുണ്ട്. ഭൂതം, ഭാവി, വർത്തമാനം എല്ലാം അറിയാം. അപ്പോൾ അദ്ദേഹവും ക്ഷേത്രജ്ഞനാണ്. അപ്പോൾ ജീവാത്മാവ് താൻ ഇരിക്കുന്ന ശരീരത്തിനെ കുറിച്ചുള്ള അറിവുള്ളത് കൊണ്ട് ജീവാത്മാവും ക്ഷേത്രജ്ഞനാണ്, പരമാത്മാവും ക്ഷേത്രജ്ഞനാണ്. പക്ഷെ പരമാത്മാവും ജീവാത്മാവും തമ്മിൽ വ്യത്യാസമുണ്ട്. കാരണം ജീവാത്മാവിന് എനിക്ക് എന്റെ ശരീരത്തെ കുറിച്ചുള്ള അറിവ് മാത്രമേ ഉള്ളൂ. മറ്റുള്ളവരെ കുറിച്ച്, ശരീരത്തെ കുറിച്ച്, അവർക്കുണ്ടാകുന്ന വേദനകൾ, സുഖം, ദുഃഖം ഒന്നും എനിക്ക് മനസ്സിലാക്കാൻ സാധ്യമല്ല. എന്നാൽ പരമാത്മാവ് അങ്ങനെയല്ല. അദ്ദേഹം എല്ലാ ശരീരങ്ങളിലും കുടികൊള്ളുന്നത് കൊണ്ട് അദ്ദേഹത്തിന് എല്ലാ ശരീരത്തെ കുറിച്ചും അവരുടെ ആ ജീവാത്മാവിന്റെ ഭൂതകാലത്തെ കുറിച്ച്, വരാൻ പോകുന്ന കാലത്തെ കുറിച്ച്, ഇപ്പോഴത്തെ വർത്തമാനത്തെ കുറിച്ച് എല്ലാം അറിയുന്നു. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന് പരമ ആത്മാവ്. നമ്മൾ ജീവാത്മാക്കൾ വെറും ജീവനാണ്. ഭഗവാനാണെങ്കിലോ പരമനായിട്ടുള്ള ആത്മാവാണ്. അങ്ങനെയുള്ള വ്യത്യാസത്തെ നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇവിടെ ശ്വേതശ്വതര ഉപനിഷത്തിൽ പറയുന്നത് ജീവാത്മാവിന് പരമാത്മാവിനെ കുറിച്ച് പറയുന്നുണ്ട്. അതിൽ പറയുന്നത് ഒരേ വൃക്ഷത്തിന്റെ ഒരു ശാഖയിൽ ഇരിക്കുന്ന രണ്ട് കിളികളെ പോലെയാണ് ജീവാത്മാവും പരമാത്മാവും എന്ന്. കാരണം ജീവാത്മാവ് എന്ത് ചെയ്യുന്നു? ആ വൃക്ഷത്തിന്റെ ഫലങ്ങളെ സ്വയം ആസ്വദിക്കുന്നു. അത് കഴിച്ച്, അതിന്റെ ടേസ്റ്റ് നോക്കി കഴിച്ച് ആസ്വദിക്കുകയാണ് ജീവാത്മാവ് ചെയ്യുന്നത്. എന്നാൽ പരമാത്മാവാണെങ്കിലോ ഒന്നും ചെയ്യാതെ ജീവാത്മാവിന്റെ പ്രവർത്തനങ്ങളെ നോക്കിക്കൊണ്ട് ആ പ്രവർത്തനങ്ങൾക്ക് സാക്ഷിയായിട്ട് പരമാത്മാവ് ഇരിക്കുന്നു. അപ്പോൾ അതാണ് പരമാത്മാവും ജീവാത്മാവും. ഈ ഭൗതിക പ്രപഞ്ചത്തിലെ പല പല സുഖങ്ങളും സ്വയം അനുഭവിക്കാൻ സ്വാർത്ഥയാണ് നമ്മൾ ജീവാത്മാക്കൾ. കാരണം സ്വയം എല്ലാം അനുഭവിക്കണം എന്നുള്ള ചിന്തയാണ് ഓരോരുത്തർക്കും അവനവന്റെ സുഖവും അവനവന്റെ സന്തോഷവും മാത്രമേ ഉള്ളൂ. അത് മറ്റുള്ളവർ നമുക്ക് നൽകണം എന്നാണ് ചിന്ത. മറ്റുള്ളവരുടെ പ്രവർത്തനങ്ങളിലൂടെ സ്വയം ആസ്വദിക്കാനായിട്ട് ഓരോരുത്തരും പരിശ്രമിക്കുന്നു. മാനസികമായിട്ടും ശാരീരികമായിട്ടും നമ്മൾ സ്വയം സുഖം അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നു പ്രകൃതിയിൽ. അതിനു വേണ്ടിയിട്ട് പ്രകൃതിയുടെ പല പല ചൂഷണം ചെയ്യാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് നമ്മളെ പുരുഷൻ എന്ന് വിളിക്കുന്നു. അങ്ങനെ പ്രകൃതിയെ ചൂഷണം ചെയ്ത് പ്രകൃതി വസ്തുക്കളെയും പ്രകൃതിയുടെ മറ്റുള്ള ജീവജാലങ്ങളെയും എല്ലാം ഉപയോഗിച്ച് സ്വയം ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്ന പുരുഷനാണ് നമ്മൾ ജീവാത്മാക്കൾ. ആ ജീവാത്മാവിന്റെ പ്രവർത്തനങ്ങളെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന പരമാത്മാവ്. കാരണം പരമാത്മാവിന്റെ അനുമതിയില്ലാതെ, പരമാത്മാവിന്റെ ശക്തിയില്ലാതെ ജീവാത്മാവിനോ ഈ ശരീരത്തിനോ ഒന്നും തന്നെ ചെയ്യാൻ സാധ്യമല്ല. അത് അടുത്ത ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വിചാരിക്കുമ്പോൾ പക്ഷേ ജീവാത്മാവാണെങ്കിലോ സ്വയം ആസ്വദിക്കുകയാണ്. ഞാനാണ് എല്ലാം ചെയ്യുന്നത്, ഞാനാണ് പ്രകൃതി ഗുണൈ കർമാണി സർവശഃ അഹങ്കാര വിമൂഢാത്മാ കർത്ത അഹം ഇതി മന്യതേ. പ്രകൃതിയിലെ ഗുണങ്ങളാണ് ഒരു ശരീരത്തെ കൊണ്ട് പ്രവൃത്തികൾ ചെയ്യിക്കുന്നത്. എങ്കിലും ജീവാത്മാ വിചാരിക്കുന്നു ഞാനാണ് എല്ലാം ചെയ്യുന്നത്, എല്ലാം ഞാൻ അനുഭവിക്കുന്നു, സന്തോഷം ഞാൻ അനുഭവിക്കുന്നു, ദുഃഖം ഞാൻ അനുഭവിക്കുന്നു, ഈ കർമ്മങ്ങൾ ഞാൻ ചെയ്യുന്നു. അങ്ങനെയുള്ള അഹങ്കാരത്തിലാണ് ജീവാത്മാവ്. അഹങ്കാരം എന്ന് പറഞ്ഞാൽ ആ ശരീരബോധത്തിലായതുകൊണ്ട് ജീവാത്മാവ് അങ്ങനെ ചിന്തിക്കുന്നു. വാസ്തവത്തിൽ പരമാത്മാവിന്റെ അനുഗ്രഹമില്ലാതെ, പരമാത്മാവിന്റെ ശക്തിയില്ലാതെ, അനുമതിയില്ലാതെ ഈ ശരീരത്തിന് ഒന്നും തന്നെ ചെയ്യാൻ സാധ്യമല്ല. അതുകൊണ്ട് പരമാത്മാവ് ഓരോ ശരീരത്തിലും, ജീവാത്മാവ് എടുക്കുന്ന ഓരോ ശരീരത്തിലും പരമാത്മാവും ജീവാത്മാവിനെ ഫോളോ ചെയ്യുന്നു. അതാണ് നമ്മൾ പരമാത്മാവിന്, ഭഗവാന് കൊടുക്കുന്ന കഷ്ടം. കാരണം നമ്മൾ സ്വയം ആസ്വദിക്കാൻ, ഭഗവാനെ വിട്ടിട്ട് സ്വയം ആസ്വദിക്കാൻ നമ്മൾ തീരുമാനിക്കുന്നു. പക്ഷേ ഭഗവാൻ അറിയാം നമുക്കത് സാധ്യമല്ല. കാരണം നമ്മൾ ഭഗവത് അംശമായതുകൊണ്ട് നമുക്ക് സ്വയം ഒന്നും ചെയ്യാൻ സാധ്യമല്ല. ഭഗവാനോടൊപ്പമാണ് നമ്മുടെ ജീവിതം വേണ്ടത്. ഭഗവാനോടൊപ്പം ഇരിക്കുമ്പോൾ മാത്രമേ നമുക്ക് ശക്തിയുള്ളൂ. ഭഗവാനെ വിട്ടുകഴിഞ്ഞാൽ നമുക്ക് ശക്തിയില്ല. നമ്മൾ ഭഗവത് അംശമാണ്. അതായത് ഈ ഒരു കൈ ഈ ശരീരത്തിനോടൊപ്പമാണെങ്കിൽ ഈ കൈക്ക് സ്വാധീനമുണ്ട്. കൈ കൊണ്ട് നമുക്ക് പ്രവർത്തിക്കാം. ഈ കൈ ശരീരത്തിൽ നിന്ന് വിട്ടുപോയി കഴിഞ്ഞാൽ പിന്നീട് ആ കൈ കൊണ്ട് ഒരു പ്രയോജനവുമില്ല. അതുപോലെ
ആ ഭഗവാന്റെ ശക്തിയില്ലാതെ ജീവാത്മാവിന് ഒന്നും തന്നെ ചെയ്യാൻ സാധ്യമല്ല. എങ്കിലും ജീവാത്മാക്കൾ സ്വയം എൻജോയ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ആ പരമാത്മാവായിട്ടുള്ള കരുണാമയനായിട്ടുള്ള ഭഗവാനും നമ്മോടൊപ്പം വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ജീവാത്മാവ് സ്വയം തന്റെ ഇച്ഛപ്രകാരം പലതും ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നു. പരമാത്മാവ് നമ്മളെ ഗുണദോഷിക്കുന്നുണ്ട്, നമ്മൾ അറിയുന്നില്ല. ഇതല്ല നിന്റെ ജീവിതം, നീ അപകടത്തിലേക്കാണ് പോകുന്നത് എന്ന് ഗുണദോഷിക്കുന്നുണ്ട്, നമ്മൾ അറിയുന്നില്ല. പരമാത്മാവിലേക്ക് നമ്മൾ തിരിയുന്ന പോലുമില്ല. നമ്മുടെ സമീപം ഇരിക്കുന്ന ഭഗവാനെ നമ്മൾ അറിയുന്ന പോലുമില്ല. പക്ഷെ എങ്കിലും അദ്ദേഹം നമ്മുടെ തിരിച്ചുവരവിനായിട്ട് കാത്തിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആ ഭഗവാനെ അറിയുക എന്നുള്ളതാണ് ജ്ഞാനം. ഭഗവാനെ നമുക്ക് 3 വിധത്തിൽ നമുക്ക് സാക്ഷാത്കരിക്കാം. പരമസത്യത്തെ ബ്രഹ്മ നിർവാണത്തിലൂടെ ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ എന്നീ 3 വിധത്തിൽ നമുക്ക് സാക്ഷാത്കരിക്കാം. ബ്രഹ്മൻ എന്നുള്ളത് ഭഗവാന്റെ ജ്യോതിസാണ്, ആധ്യാത്മികമായിട്ടുള്ള ജ്യോതിസ്. അതീന്ദ്രിയവാദികൾ, ഭഗവാന്റെ രൂപത്തെ അംഗീകരിക്കാത്തവർ ബ്രഹ്മനിർവാണത്തിന് പരിശ്രമിക്കുന്നു. പിന്നെ യോഗികൾ നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്ന ആ പരമാത്മാവിനെ ധ്യാനത്തിലൂടെ സാക്ഷാത്കരിക്കാൻ ശ്രമിക്കുന്നു. ഭക്തന്മാർ സ്വയം ആ ഭഗവാനെ തന്നെ ആരാധിച്ച് ഭഗവാന്റെ പരമപദം പോകാനായിട്ട് ആഗ്രഹിക്കുന്നു. അങ്ങനെ പരമസത്യത്തെ നമുക്ക് 3 വിധത്തിൽ സാക്ഷാത്കരിക്കാം. അങ്ങനെയുള്ള ഭഗവാനെ അറിയുക എന്നുള്ളതാണ് ജ്ഞാനം എന്ന് ഭഗവാൻ ഇനി പറയുന്നുണ്ട്. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. അപ്പോൾ ശരീരമാകുന്ന ക്ഷേത്രം, അതായത് ഭൗതിക പ്രകൃതിയാണ് ശരീരം നൽകുന്നത്. ആ പ്രകൃതിയെ കുറിച്ച് ക്ഷേത്രജ്ഞന്മാരായിട്ടുള്ള ജീവാത്മാവിനെയും പരമാത്മാവിനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. ഇതാണ് ഭഗവാന്റെ അഭിപ്രായം. ഓരോ ശരീരത്തിലും കുടികൊള്ളുന്ന ക്ഷേത്രജ്ഞൻ ഞാനാണ് എന്ന് ഭഗവാൻ അരുളി ചെയ്യുന്നു. ഒരു വ്യക്തിക്ക് സ്വന്തം ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയൂ, മറ്റുള്ളവരുടെ ശരീരങ്ങളെ കുറിച്ച് അറിഞ്ഞുകൂടാ. സർവശരീരങ്ങളിലും വാഴുന്ന പരമാത്മാവായി വാഴുന്ന ഭഗവാനാകട്ടെ എല്ലാ ശരീരങ്ങളെ കുറിച്ചും തികച്ചും അറിയാം. എല്ലാവിധ ജീവജാലങ്ങളുടെയും നാനാവിധ ശരീരങ്ങളെ കുറിച്ചും അദ്ദേഹത്തിന് പൂർണ്ണമായിട്ടുള്ള എന്നാണ് പ്രഭുപാദ പറയുന്നത്. ഇനി ഭഗവാൻ പറയുന്നത് ഇതിനെ ഓരോന്നിനെയും കുറിച്ച് വിവരിച്ച് പറയുകയാണ്. ആദ്യമായിട്ട് ക്ഷേത്രത്തെ കുറിച്ച് പറയുന്നു. അതായത് ഭൗതിക പ്രകൃതി എങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, 24 മൂലകങ്ങളാൽ ഉണ്ടാക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. ആ 24 മൂലകങ്ങൾ എന്തൊക്കെയാണ്? മഹാഭൂതാന്യഹങ്കാരോ ബുദ്ധിരവ്യക്തമേവച ഇന്ദ്രിയാണി ദശൈകം ച പഞ്ചചേന്ദ്രിയ ഗോചരാഹ ഇച്ഛാ ദ്വേഷ സുഖം ദുഃഖം സംഘാതശ്ചേതനാധൃതിഃ ഏതക്ഷേത്രം സമാസേന സവികാരമുദാഹൃതം. മഹാഭൂതാനി അഹങ്കാരോ, 5 പഞ്ചഭൂതങ്ങളായിട്ടുള്ള 5 ഘടകങ്ങൾ. പിന്നെ മിഥ്യാ അഹങ്കാരം, ബുദ്ധി, അവ്യക്തത, 10 ഇന്ദ്രിയങ്ങൾ, മനസ്സ്, 5 ഇന്ദ്രിയ വിഷയങ്ങൾ, രാഗദ്വേഷങ്ങൾ, സുഖദുഃഖങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം എന്നിവയും ചുരുക്കത്തിൽ ക്ഷേത്രമായും അതിന്റെ പ്രവർത്തനങ്ങളായും വിവരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ അതിന്റെ ഘടന എന്തൊക്കെയാണ്? ഒന്നാമതായിട്ട് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നീ പഞ്ചമഹാഭൂതങ്ങൾ കൊണ്ടാണ് നമ്മൾ ഈ പുറമേ കാണുന്ന സ്ഥൂല ശരീരത്തെ, നമ്മൾ പുറമേ കാണുന്ന ഈ ശരീരത്തെ ഉണ്ടാക്കിയിട്ടുള്ളത് ഈ പഞ്ചഭൂതങ്ങളാലാണ്. പിന്നെ മിഥ്യാഹങ്കാരം, ബുദ്ധി, പ്രകൃതിയുടെ അവ്യക്ത നിലയിലുള്ള 3 ഗുണങ്ങൾ, ഇവയെല്ലാം ഉളവാകുന്നു. പിന്നെ കണ്ണ്, മൂക്ക്, നാവ്, ത്വക്ക്, ചെവി എന്നീ ജ്ഞാനേന്ദ്രിയങ്ങൾ. അടുത്തതായി ശബ്ദം, കാലുകൾ, കൈകൾ, ഗുദം, ഉൽപാദനേന്ദ്രിയം എന്നീ കർമ്മേന്ദ്രിയങ്ങൾ. അപ്പോൾ ഈ സ്ഥൂല ശരീരത്തിന് 5 ജ്ഞാനേന്ദ്രിയങ്ങളും 5 പ്രവർത്തികൾ ചെയ്യാനുള്ള കർമ്മേന്ദ്രിയങ്ങളും ഉണ്ട്. അങ്ങനെ 10 ഇന്ദ്രിയങ്ങളാണ് ഈ ശരീരത്തിന് ഉള്ളത്. കൂടാതെ ഇന്ദ്രിയങ്ങളെക്കാൾ ഉത്കൃഷ്ടമായ മനസ്സാണ് അടുത്തത്. അപ്പോൾ പുറമേ കാണുന്ന ഈ സ്ഥൂല ശരീരം പഞ്ചഭൂതങ്ങളെ കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നു. ഈ സ്ഥൂല ശരീരത്തിന് ഉള്ളിൽ ഒരു സൂക്ഷ്മ ശരീരമുണ്ട്. അത് മനസ്സ്, മിഥ്യാഹങ്കാരം, ബുദ്ധി ഇവയെ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അങ്ങനെ അതിനുള്ളിലാണ് ജീവാത്മാവ്. അപ്പോൾ ജീവാത്മാവിനെ ആവരണം ചെയ്തുകൊണ്ട് ഒരു സൂക്ഷ്മ ശരീരം, അതിനു പുറകെ
ഒരു സ്ഥൂല ശരീരം ഇങ്ങനെയുണ്ട്. ആ സ്ഥൂല ശരീരമാണ് ഈ മരണം വരുമ്പോൾ നശിച്ചു പോകുന്നത്. സൂക്ഷ്മ ശരീരവും ജീവാത്മാവും കൂടെ അടുത്ത ശരീരത്തിലേക്ക് പോകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള അടുത്തത് മനസ്സ്. ഇങ്ങനെ മനസ്സുൾപ്പെടെ 11 ഇന്ദ്രിയങ്ങൾ, 5 ജ്ഞാനേന്ദ്രിയങ്ങൾ, 5 കർമ്മേന്ദ്രിയങ്ങൾ, പിന്നീട് മനസ്സ്. ഈ 11 ഇന്ദ്രിയങ്ങളും വെച്ചിട്ടാണ് നമ്മൾ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും എല്ലാം തന്നെ, ഓരോന്ന് ആസ്വദിക്കുന്നതും. കാരണം മനസ്സിലാണ് നമ്മൾ എല്ലാ പ്ലാനുകളും ചെയ്യുന്നത്. ആ പ്ലാൻ ചെയ്തിട്ട് ഇന്ദ്രിയങ്ങൾ മുഖേന അവ നമ്മൾ അനുഭവിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. അതിനു വേണ്ടിയിട്ട് നമ്മൾ ബുദ്ധിയെ ഉപയോഗിക്കുന്നു. എങ്ങനെ ഇതെല്ലാം പ്രാവർത്തികമാക്കണം? ബുദ്ധി ഉപയോഗിച്ച്, മനസ്സ് പ്ലാൻ ചെയ്തിട്ട്, ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് നമ്മൾ ശരീരം കൊണ്ട് എല്ലാം അനുഭവിക്കുന്നു. പിന്നെ ഇന്ദ്രിയ വിഷയങ്ങൾ 5 ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം. അതായത് 5 ജ്ഞാനേന്ദ്രിയങ്ങൾ ആസ്വദിക്കുന്ന 5 വിധത്തിലുള്ള ഇന്ദ്രിയ വിഷയങ്ങൾ. ഗന്ധം മൂക്ക് വഴി നമ്മൾ ആസ്വദിക്കുന്നു, രസം നാവ് വഴി നമ്മൾ ആസ്വദിക്കുന്നു, രൂപത്തെ കണ്ണ് വഴി ആസ്വദിക്കുന്നു, സ്പർശത്തെ ത്വക്ക് വഴി ആസ്വദിക്കുന്നു, ശബ്ദം ചെവി വഴി ആസ്വദിക്കുന്നു. 5 ഇന്ദ്രിയങ്ങൾക്കുള്ള 5 ഇന്ദ്രിയ വിഷയങ്ങൾ. ഇവയെല്ലാം ചേരുമ്പോൾ 24 മൂലകങ്ങളാകുന്നു. ഈ 24 ഘടകങ്ങളുടെ സമൂഹത്തെയാണ് കർമ്മക്ഷേത്രം, നമ്മുടെ ഈ ശരീരം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ശരീരം പൂർണ്ണമായിട്ടും ഭൗതികമായിട്ടുള്ള 24 മൂലകങ്ങളാൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ജഡവസ്തുവാണ്, സ്ഥൂല ശരീരമാണ്. അതിന് പ്രാണന്റെ കാര്യം ഇതിലൊന്നിലും പറയുന്നില്ല, പ്രാണനില്ല. അതായത് ജഡവസ്തുവാണ് ഈ ശരീരം. ഈ ശരീരത്തിനുള്ളിലേക്ക് എപ്പോൾ ജീവാത്മാവ് പ്രവേശിക്കുന്നുവോ അപ്പോൾ മാത്രമാണ് ഈ ശരീരത്തിന് പ്രാണൻ വരുന്നത്. ജീവാത്മാവ് വിട്ടുപോയ ഉടനെ ഇത് വീണ്ടും 24 മൂലകങ്ങളുടെ ഒരു ജഡവസ്തുവായിട്ട് മാറുന്നു. അങ്ങനെയുള്ളതാണ് ഈ ശരീരം. ഇനി രാഗദ്വേഷങ്ങളും സുഖദുഃഖങ്ങളും ഉണ്ട്. അത് ഈ സ്ഥൂല ശരീരത്തിലെ ഇന്ദ്രിയങ്ങൾക്ക് ഇന്ദ്രിയ വിഷയങ്ങളുമായിട്ട് ബന്ധം വരുമ്പോൾ ആ മനസ്സിൽ രൂപം കൊള്ളുന്നവയാണ് ഈ രാഗദ്വേഷങ്ങൾ. ചിലതിനോട് നമുക്ക് ആസക്തി, ചിലതിനോട് വെറുപ്പ്, ഇതെല്ലാം ഉണ്ടാകുന്നത് മാനസികമായിട്ടുള്ള ഒരു പ്രതിഭാസമാണിത്. പ്രജ്ഞ, വിശ്വാസം എന്നീ ജീവലക്ഷണങ്ങൾ, നമുക്ക് ജീവനുണ്ട് എന്നതിന്റെ ലക്ഷണങ്ങളാണ് പ്രജ്ഞ, അതായത് അവബോധം. നമ്മൾ ബോധത്തോടെ ഇരിക്കുന്നു, അതിന്റെ ലക്ഷണമാണ് ജീവനുണ്ട് എന്നതിന്റെ ലക്ഷണം. കൂടാതെ വിശ്വാസം, ഇതെല്ലാം ജീവലക്ഷണങ്ങളാണ്. മനസ്സും ബുദ്ധിയും അഹങ്കാരവും ഉൾപ്പെടുന്ന സൂക്ഷ്മ ശരീരത്തിന്റെ ആവിഷ്കാരങ്ങളാണ് ഇവയെല്ലാം. ഈ ഘടകങ്ങളെല്ലാം ഉൾപ്പെട്ടതാണ് ശരീരം. ആ ശരീരത്തിന് മാറ്റങ്ങൾ 6 വിധത്തിലുണ്ട്. അങ്ങനെയുള്ള ശരീരം ജനിക്കുന്നു, വളരുന്നു, പിന്നെ ഒരേപോലെ കുറെ നാൾ ഒരേപോലെ സ്ഥിതി ചെയ്യുന്നു, പിന്നീട് പ്രത്യുൽപാദനം നടത്തുന്നു, പിന്നീട് ക്ഷയിക്കാൻ തുടങ്ങുന്നു, ജരാനരകൾ ബാധിക്കുന്നു, അങ്ങനെ ക്രമേണ അത് ഇല്ലാതാകുന്നു. ഇങ്ങനെയുള്ള 6 വിധത്തിലുള്ള മാറ്റങ്ങൾ വരുന്നതാണ് ഈ ശരീരം. അസ്ഥിരമായ ഒന്നാണ് ഈ കർമ്മക്ഷേത്രം. അസ്ഥിരമാണ് കർമ്മക്ഷേത്രം. കർമ്മം ചെയ്യാനായിട്ട് നമുക്ക് തന്നിരിക്കുന്ന ഈ ശരീരം എന്നുള്ളത് ശാശ്വതമല്ല, നശ്വരമാണ്. എന്നാൽ അതിനുള്ളിലുള്ള ജീവാത്മാവാണെങ്കിലോ അത് ശാശ്വതനാണ് എന്ന് മനസ്സിലാക്കണം. അകത്തുള്ള ജീവാത്മാവിന് ശാശ്വതനാണ്. ആ ജീവാത്മാവിന് പ്രവർത്തിക്കാൻ തന്നിരിക്കുന്ന ഈ ശരീരമാണെങ്കിൽ നശ്വരമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനി ഭഗവാൻ പറയുന്നത് ജ്ഞാനം എന്നാൽ എന്താണ്? വിനയം, ഗർവില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം, ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കൽ, ശുചിത്വം, സ്ഥൈര്യം, ആത്മസംയമനം, ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി, മിഥ്യ അഹങ്കാരമില്ലായ്മ, ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെ കുറിച്ചുള്ള ബോധം, വൈരാഗ്യം, മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി, സുഖ ദുഃഖങ്ങളിൽ അക്ഷോഭ്യത, എന്നിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം, ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ടു നിൽക്കൽ, ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യമറിയൽ, തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെ കുറിച്ച് അന്വേഷിക്കൽ എന്നിവയെല്ലാം ജ്ഞാനമാണ് എന്നും ഇവയല്ലാതെ ഉള്ളവയെല്ലാം അജ്ഞാനമാണ് എന്നും ഞാൻ പ്രഖ്യാപിക്കുന്നു. അപ്പോൾ ഇതെല്ലാമാണ് ജ്ഞാനം അല്ലെങ്കിൽ അറിവ് എന്നാണ് ഭഗവാൻ പറയുന്നത്. അതായത് വിനയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
മിഥ്യ അഹങ്കാരമില്ലായ്മ എന്നാണ് പറയുന്നത്. തന്നെ ബഹുമാനിക്കണമെന്ന ദുർമോഹമില്ലായ്മ, അതാണ് വിനയം. ഗർവില്ലായ്മ, അതായത് ഞാൻ എന്നുള്ള അഹങ്കാരമില്ലായ്മ, ഈ സ്ഥൂല ശരീരം ഞാനാണ് എന്നുള്ള ആ ഒരു വിചാരമല്ല, അതിൽ മിഥ്യ അഹങ്കാരമില്ലായ്മ. അഹിംസ, ക്ഷമ, ലാളിത്യം, ഈ ഗുണങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഒരു യഥാർത്ഥ ഗുരുവിനെ സമീപിക്കണം. ഗുരുവിന്റെ അടുത്ത് ചെന്ന് ഞാൻ ഇന്നയാളാണ് എന്ന് പറഞ്ഞ് അഹങ്കാരം കാണിക്കാൻ പാടില്ല. പിന്നെയോ വിനയത്തോടു കൂടി, ഗുരു നമ്മളെ ബഹുമാനിച്ചാലും ഇല്ലെങ്കിലും വിനയത്തോടു കൂടി ആ ഗുരുവിനെ ബഹുമാനിച്ചുകൊണ്ട് ഗർവില്ലായ്മയോടെ നമ്മൾ എന്ത് ചെയ്യണം? ക്ഷമയോടും ലാളിത്യത്തോടും കൂടിയുള്ള ജീവിതത്തോടു കൂടി ആ ഗുരുവിനെ ആദരിച്ച് ഗുരുവിൽ നിന്ന് ജ്ഞാനം കൈക്കൊള്ളാനായിട്ട് ശ്രമിക്കണം. അദ്ദേഹത്തെ സേവിച്ചുകൊണ്ട് തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേക്ഷ്യന്തി തേ ജ്ഞാനം ജ്ഞാനിനഃ തത്വദർശിനഃ എന്ന് 4-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. ഒരു ഗുരുവിനെ സമീപിച്ച് അദ്ദേഹത്തെ സേവിച്ചുകൊണ്ട് അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവം കേട്ട് മനസ്സിലാക്കണം. അതിനു വേണ്ടിയിട്ട് വിനയത്തോടുകൂടി, ലാളിത്യത്തോടുകൂടി, ക്ഷമയോടുകൂടി അദ്ദേഹത്തെ സേവിക്കുക. ആത്മീയ ഗുരുവിനെ സമീപിച്ച് അദ്ദേഹത്തിൽ നിന്ന് ജ്ഞാനം കരസ്ഥമാക്കണം. എങ്ങനെ? ശുചിത്വം, സ്ഥൈര്യം, ആത്മസംയമനം, ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി എന്നിവയോടുകൂടി. ശുചിത്വത്തോടുകൂടി, ശാരീരികവും മാനസികവുമായിട്ടുള്ള ശുചിത്വത്തെ കുറിച്ച് എങ്ങനെയാണ് ശുചിയാകുന്നത്, നമ്മൾ പരിശുദ്ധരാകുന്നത് എന്ന് ഗുരുവിൽ നിന്ന് കേട്ട് മനസ്സിലാക്കുക. ബാഹ്യമായ ശുചി നമുക്ക് ശരീരത്തെ വൃത്തിയാക്കിക്കൊണ്ട് ചെയ്യാം. പക്ഷെ ആന്തരികമായിട്ടുള്ള ശുചിത്വം മനസ്സിനെ എങ്ങനെ പരിശുദ്ധമാക്കും? അത് ഗുരുവിൽ നിന്ന് കേട്ട് മനസ്സിലാക്കണം. പിന്നെ സ്ഥൈര്യം, അതായത് സ്ഥൈര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിമിഷം, സ്ഥിരത, സ്ഥിരതയോടുകൂടി, സ്ഥിരത എന്നാണ് കൊടുത്തിരിക്കുന്നത്. സ്ഥിരതയോടുകൂടി ആത്മസംയമനം, ആത്മാവിന് ഭൗതികമായിട്ടുള്ള വിഷയങ്ങളിൽ ആസക്തി ഇല്ലാതെ സംയമനത്തോടു കൂടി, ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തിയോടുകൂടി, മിഥ്യ അഹങ്കാരമില്ലായ്മ, ഞാൻ ഈ ശരീരമാണ് എന്നുള്ള അവബോധത്തിൽ നിന്ന് മാറി ഗുരുവിന്റെ ആജ്ഞയോടുകൂടി ജ്ഞാനം സമ്പാദിക്കാൻ വേണ്ടിയിട്ട് താഴ്മയോടുകൂടി പരിശ്രമിക്കുക. ഞാൻ ഈ ശരീരമാണ് എന്നുള്ള അഹങ്കാരമില്ലാതെ നമ്മൾ ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മതയെ കുറിച്ചുള്ള ബോധത്തെ ഉണ്ടാക്കണം. അതായത് ഈ ശരീരത്തിന് ജനന മരണങ്ങൾ ഉണ്ടാകുന്നു, വാർദ്ധക്യം ബാധിക്കുന്നു, രോഗം ബാധിക്കുന്നു. അപ്പോൾ ഇതെല്ലാം അറിയുന്ന ഞാൻ ഈ ശരീരമാകാനായിട്ട് സാധ്യതയേ ഇല്ല. കാരണം ഞാനാണ് ഇതെല്ലാം അറിയുന്നത്. ശരീരത്തിന് വാർദ്ധക്യം ബാധിക്കുന്നതും ശരീരം ജനിച്ച് വളരുന്നതെല്ലാം ഞാൻ അറിയുന്നു. അപ്പോൾ ഞാൻ വേറെ, ഈ ശരീരം വേറെ എന്നുള്ള ഒരു അറിവ് നമ്മിൽ ഉണ്ടാകണം. കാരണം നമ്മളിപ്പോൾ ഈ ഒരു പേന, ഇത് എന്റെ പേന എന്ന് പറയുന്നത് പോലെയാണ് ഈ ശരീരം എന്റെ ശരീരം എന്ന് ഞാൻ പറയുന്നത്. എന്നാൽ ഞാൻ ഈ ശരീരമാണ് എന്ന് നമ്മൾ ഉൾക്കൊള്ളുന്നില്ല. ഞാൻ ഈ പേനയാണ് എന്ന് വിചാരിക്കാത്തത് പോലെ. പക്ഷെ എങ്കിലും ശരീരബോധത്തിൽ ഞാൻ വിചാരിക്കുന്നു ശരീരം ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും ഞാനാണ് ചെയ്യുന്നത് എന്ന്. ഉദാഹരണത്തിന്, ശരീരം ആഹാരം കഴിക്കുമ്പോൾ ഞാൻ വിചാരിക്കുന്നു ഞാനാണ് ആഹാരം കഴിച്ചത്, എനിക്കാണ് സന്തോഷമാകുന്നത്. ശരീരത്തിന് വിശക്കുമ്പോൾ എനിക്കാണ് വിശക്കുന്നത്. ശരീരത്തിന് ആഹാരം കഴിച്ച് വയറ് നിറയുമ്പോൾ എനിക്ക് സന്തോഷമാകുന്നു. അതെന്തുകൊണ്ടാണ്? ശരീരബോധത്തിൽ മിഥ്യ അഹങ്കാരം, അതായത് ഞാൻ സ്വയം ആത്മാവാണ് എന്നുള്ള അറിവില്ലാതെ ഞാൻ ഈ ശരീരമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നത് കൊണ്ടാണ് ശരീരം ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും ഞാൻ അനുഭവിക്കുന്നു എന്ന് ഞാൻ അറിയുന്നത്. അങ്ങനെ മിഥ്യ അഹങ്കാരത്തെ നമ്മൾ ഇല്ലാതാക്കണം. പിന്നെ ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നിവയെല്ലാം ദുഃഖമാണ്. അതെല്ലാം ഈ ശരീരത്തിന് ഉണ്ടാകുന്നു. അതിൽ നിന്നെല്ലാം നമുക്ക് മറികടക്കാൻ സാധിക്കും എന്നുള്ള അറിവ് ഈ ആത്മീയ ഗുരുവിൽ നിന്ന് നമ്മൾ കരസ്ഥമാക്കണം. അതെങ്ങനെയാണ് സാധിക്കുക? അദ്ദേഹത്തോട് ചോദിച്ച് മനസ്സിലാക്കണം. അതെല്ലാം ജ്ഞാനമാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. കൂടാതെ അങ്ങനെ ഭൗതികതയോടുള്ള വൈരാഗ്യത്തെ, വിരക്തിയെ വളർത്തിയെടുക്കുക. മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി എന്ന് പറഞ്ഞാൽ അവരെയെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ആശ്രമത്തിലേക്ക് പോകണമെന്നല്ല പറയുന്നത്. പിന്നെയോ ആസക്തിയെ കുറയ്ക്കുക. കാരണം എല്ലാവരും ഒരുമിച്ച് ഭഗവാന്റെ സേവകൾ ചെയ്ത് പരിശുദ്ധരാകാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് ഉത്തമമായി. കാരണം നമ്മൾ അന്യോന്യം ഭഗവാനെ കുറിച്ച് സംസാരിച്ച്
നമ്മൾ സ്വയം ഭക്തരാകാനായിട്ട്, ഒരു ഗൃഹത്തിലെ എല്ലാവരും ഭക്തന്മാരാകുമ്പോൾ ഭഗവാന്റെ അനുഗ്രഹം കൂടുതലായിട്ട് ആ ഗൃഹത്തിൽ ഉണ്ടാകുന്നു. നേരെ മറിച്ച് ചിലരുടെ വീട്ടിൽ അതിനെ സമ്മതിക്കുന്നില്ല, ചിലർ അതിനെ എതിർക്കുന്നു. കാരണം അവർക്ക് ഈ ആധ്യാത്മികതയുമായിട്ടുള്ള നിയമനിബന്ധനകൾ അനുസരിക്കാനായിട്ട് കഷ്ടമുണ്ടാകുന്നു. അങ്ങനെയുള്ളപ്പോൾ ഒരിക്കലും അവരോടുള്ള ചുമതലകൾ നമ്മൾ വിടരുത്. കുടുംബത്തിനോട് നമുക്ക് ചുമതലയുണ്ട്, റെസ്പോൺസിബിലിറ്റി ഉണ്ട്, കർത്തവ്യമുണ്ട്, അതെല്ലാം നമ്മൾ അനുഷ്ഠിക്കണം. പക്ഷേ ആസക്തിയെ കുറയ്ക്കുക, നമ്മൾ ഡ്യൂട്ടി ആയിട്ട് എല്ലാം ചെയ്യണം എന്നാണ് ഇവിടെ പറയുന്നത് ഭഗവാൻ. മക്കൾ, ഭാര്യ, ഗൃഹം മുതലായ എന്നുള്ള മുക്തി എന്ന് പറയുമ്പോൾ അവരോട് അറ്റാച്ച്മെന്റ് അധികമായിട്ട് വെക്കുമ്പോഴാണ് നമ്മൾ ആധ്യാത്മികതയിൽ നിന്ന് നമ്മൾ പുറകിലോട്ട് വരുന്നത്. നേരെ മറിച്ച് ഭഗവാൻ തന്നിരിക്കുന്നതാണ് ഈ ബന്ധം, ശരിയാണ്. അപ്പോൾ ആ കർത്തവ്യം നമ്മൾ നിറവേറ്റണം. കർത്തവ്യത്തിലൂടെയാണ് നമ്മൾ പരിശുദ്ധരാകുന്നത്. പക്ഷെ അറ്റാച്ച്മെന്റ് പാടില്ല എന്നാണ് പറയുന്നത്. പിന്നെ സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത. എന്തുകൊണ്ട്? ശാരീരികമായിട്ടാണ് അവയെല്ലാം അനുഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. 3 ഗുണങ്ങളാണ് ശരീരത്തിന് സുഖദുഃഖങ്ങളെ ഉണ്ടാക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അതിനോട് ആസക്തി പാടില്ല. എന്നിട്ട് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി ഭഗവാനെ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി എന്നാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെയുള്ള ഭക്തിയെ വളർത്തിയെടുക്കുക. അങ്ങനെയുള്ള ഭക്തി വളർത്തിയെടുക്കുമ്പോൾ മയി ചാനന്യയോഗേന ഭക്തിരവ്യഭിചാരിണി, അവ്യഭിചാരിണി ഭക്തി, ഭഗവാനിൽ നിഷ്കളങ്കമായിട്ടുള്ള ഭക്തിയെ വളർത്തിയെടുത്ത് ആ ഭക്തി വളർന്നു വരുമ്പോൾ നമുക്ക് ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. കാരണം ആൾക്കൂട്ടം എന്നുള്ളത് ഭൗതികമായിട്ടുള്ളത് നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണ്. കാരണം എല്ലാവർക്കും പല വിധത്തിലുള്ള ആഗ്രഹങ്ങളാണ് ഉണ്ടാകുക. സത്സംഗത്തിലൂടെ ഭക്തന്മാരുടെ സത്സംഗമാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ അല്ലാത്തതാണെങ്കിൽ ഒരു ഭക്തൻ തീർച്ചയായിട്ടും അങ്ങനെയുള്ള ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. അങ്ങനെ ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം അറിഞ്ഞ് തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെ കുറിച്ച് അന്വേഷിക്കാനായിട്ട് പരിശ്രമിക്കുക. ഇവയെല്ലാമാണ് ജ്ഞാനം എന്നാണ് ഭഗവാൻ പറയുന്നത്. അല്ലാത്തതൊന്നും തന്നെ ജ്ഞാനമല്ല എന്നാണ് ഭഗവാന്റെ അഭിപ്രായം. ഇത്രയുമാണ് ജ്ഞാനം എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് ജന്മ, മൃത്യു, ജരാവ്യാധി, ദുഃഖ, ദോഷാനുദർശനം. അവയുടെ ദുഃഖത്തെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുക. ജനനം എന്നുള്ളത് വളരെയധികം ദുഃഖമാണ്. നമ്മുടെ വയറ്റിൽ ആ കുഞ്ഞ്, ഭാഗവതത്തിൽ 3-ാമത്തെ സ്കന്ധത്തിൽ ഭഗവാൻ പറയുന്നുണ്ട് വയറ്റിൽ കിടന്ന ആ കുഞ്ഞ് എത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ട് എന്ന്. അപ്പോൾ കൂടാതെ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ അതിന് സംസാരിക്കാൻ കഴിയുന്നത് വരെ ആ കുഞ്ഞിന്റെ വിഷമങ്ങൾ നമുക്ക് മനസ്സിലാകുന്നില്ല. കുഞ്ഞ് എന്തിനാണ് കരയുന്നത്? നമ്മൾ ഓരോ തവണയും കുഞ്ഞ് കരയുമ്പോൾ നമ്മൾ വിചാരിക്കും കുഞ്ഞ് വിശന്നിട്ടാണ് എന്ന്. അതിന് ആഹാരം കൊടുക്കാൻ ശ്രമിക്കുന്നു. പക്ഷെ വേറെ ഏതെങ്കിലും കാരണമായിരിക്കും കുഞ്ഞിനുണ്ടാകുക. നമ്മൾക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ ആ ജനനം എന്നുള്ളത് ഒരു ദുഃഖം തന്നെയാണ്. മൃത്യു എന്നുള്ളത് തീർത്തും ദുഃഖമാണ്. പിന്നെ ജര, വാർദ്ധക്യം ബാധിച്ചു കഴിഞ്ഞാലോ നമുക്ക് പറയേണ്ട. കാരണം നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം തന്നെ ക്ഷീണമാകുന്നു. അത് വളരെയധികം ക്ലേശകരമായിട്ടുള്ള ഒരവസ്ഥയാണ്. രോഗം, അതും വളരെ ക്ലേശകരമാണ്. ഇതിന്റെ എല്ലാം ദുഃഖാത്മകതയെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇവിടെ ഒരു താരതമ്യ പഠനം കൊടുത്തിരിക്കുന്നത് ഒരു ഹിന്ദി ആക്ട്രസ്, അവരുടെ ചെറുപ്പകാലവും ഇപ്പോഴത്തെ അവസ്ഥയുമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു ആ ജരയും വ്യാധിയും എല്ലാം എത്രമാത്രം നമ്മളെ ദുഃഖത്തിലേക്ക് നയിക്കുന്നു. ആധ്യാത്മിക ജീവിത പുരോഗതിക്ക് ഒഴിച്ചുകൂടാനാകാത്ത ഒന്നാണ് ശൗചം. ശൗചം 2 വിധമുണ്ട്, ബാഹ്യവും ആഭ്യന്തരവും. ബാഹ്യ ശൗചം കുളി കൊണ്ട് തന്നെ നിറവേറ്റാം. ആഭ്യന്തരമായതിന് നിരന്തരം കൃഷ്ണസ്മരണ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രജപവുമാണ് ഉപാധികൾ. മനസ്സിൽ അടിഞ്ഞുകൂടിയ മുൻ ജന്മകർമ്മങ്ങളുടെ പൊടിപടലങ്ങളെ ഈ പ്രക്രിയ കൊണ്ട് തുടച്ചു മാറ്റാൻ കഴിയും. അങ്ങനെ പരിശുദ്ധമാകാൻ, ആഭ്യന്തരമായിട്ട് പരിശുദ്ധമാകുന്നതിന് ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രം നമ്മളെ സഹായിക്കുന്നു. അങ്ങനെയുള്ള ജ്ഞാനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആരെയാണ്? ഭഗവാനെ മനസ്സിലാക്കണം. അതുകൊണ്ട് ഭഗവാൻ ഇവരെ ജ്ഞേയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവാത്മാവിനെയും ആ പരമാത്മാവിനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞേയം. അതായത് ആരെ കുറിച്ച് നമ്മൾ അറിയണമോ അറിവിന്റെ വിഷയം ഭഗവാനാണ്. ആ ഭഗവാനെ കുറിച്ച് ഇവിടെ ഭഗവാൻ 2-3 ശ്ലോകങ്ങളിലൂടെ പറഞ്ഞു തരുന്നു. പരമാത്മാവ് എന്ന് പറയുമ്പോൾ അദ്ദേഹം ആരാണ് എന്നാണ് ഇവിടെ പറയുന്നത്.
സർവേന്ദ്രിയ ഗുണാഭാസം സർവേന്ദ്രിയ വിവർജിതം അസക്തം സർവഭൃച്ഛൈവ നിർഗുണം ഗുണഭോക്തൃച. സർവ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനമാണ് പരമാത്മാവ്. എന്നിരുന്നാലും അവിടത്തേക്ക് ഇന്ദ്രിയങ്ങളില്ല. സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നെങ്കിലും അനാസക്തനാണ്, ത്രിഗുണാതീതനും. അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനനുമാണ് അദ്ദേഹം. അപ്പോൾ ഭഗവാൻ നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനമാണ്. ഋഷികേശൻ എന്ന് അദ്ദേഹത്തെ പറയുന്നു. നമ്മുടെ ഇന്ദ്രിയങ്ങളെ എല്ലാം നിയന്ത്രിക്കുന്നത് ആ പരമാത്മാവാണ്. പക്ഷെ എന്നിരുന്നാലും അദ്ദേഹത്തിന് ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങളല്ല ഉള്ളത്. ആ പരമാത്മാവായിട്ട് സ്വയം നമ്മുടെ ഹൃദയത്തിൽ വാഴുന്നുണ്ടെങ്കിലും അദ്ദേഹം ഒരിക്കലും ഈ ശരീരവുമായിട്ട് താദാത്മ്യം പ്രാപിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങളെല്ലാം തന്നെ ആധ്യാത്മികം തന്നെയാണ്. അദ്ദേഹം സ്വയം അതീന്ദ്രിയനായിട്ട് ആധ്യാത്മികനായിട്ടാണ് നമ്മുടെ ഹൃദയത്തിൽ വാഴുന്നത്. ജീവാത്മാവിനെ പോലെ അദ്ദേഹം ഒരിക്കലും ശരീരബോധത്തിലേക്ക് മാറ്റപ്പെടുന്നില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങളൊന്നുമില്ല. അതുകൊണ്ട് അദ്ദേഹത്തെ അങ്ങനെ അവിടത്തേക്ക് ഇന്ദ്രിയങ്ങളില്ല എന്ന് പറയുന്നു. ഭൗതിക ഇന്ദ്രിയങ്ങളില്ല. സകല ജീവജാലങ്ങളെ നിലനിർത്തി പോരുന്നു. അദ്ദേഹമാണ് എല്ലാവരെയും സംരക്ഷിക്കുന്നത്. എങ്കിലും അദ്ദേഹം ആ ഭൗതികതയിൽ ആസക്തനാകുന്നില്ല. അദ്ദേഹം എപ്പോഴും ആധ്യാത്മികനായിട്ട് തന്നെ നിലകൊള്ളുന്നു. പിന്നെ ത്രിഗുണാതീതനാണ്. നിർഗുണൻ എന്ന് ഭഗവാനെ വിശേഷിക്കുന്നു. നിർഗുണൻ, നിരാകാരൻ എന്നെല്ലാം വിശേഷിപ്പിക്കുന്നത് ഭൗതികമായിട്ടുള്ള ഗുണങ്ങൾ ജീവാത്മാവിന് ശരീരത്തെ ബാധിക്കുന്നെങ്കിലും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. അദ്ദേഹം ദ്വിഗുണങ്ങളുടെ യജമാനനാണ്. ജ്യോതിഷാമപി തജ്യോതിസ്തമസഃ പരമുച്യതേ ജ്ഞാനം ജ്ഞേയം ജ്ഞാനഗമ്യം ഹൃദി സർവസ്യ വിഷ്ഠിതം. അദ്ദേഹമാണ് സർവ ജ്യോതിഷകളുടെയും സ്രോതസ്. പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ചു നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും അവിടുന്ന് തന്നെ. അറിവും അറിയേണ്ടുന്നതും അറിവിന്റെ ലക്ഷ്യവും സർവഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും ആ പരമപുരുഷനാണ്. സർവ ജ്യോതിഷകളുടെയും സ്രോതസ്, അതായത് സൂര്യനും ചന്ദ്രനും എല്ലാം തന്നെ ആ പ്രകാശം നൽകുന്നത് ഭഗവാനാണ്. ഭഗവാന്റെ ബ്രഹ്മജ്യോതിയിൽ നിന്നാണ് സൂര്യചന്ദ്രന്മാർക്കും പ്രകാശം ലഭിക്കുന്നത്. കൂടാതെ ഭൗതികമായ തമസിനെ അതിക്രമിച്ചു നിൽക്കുന്നു അദ്ദേഹം. നമ്മുടെ ഭൗതിക പ്രപഞ്ചം ഇരുട്ടാണ്, പൂർണ്ണമായിട്ടും അന്ധകാരമാണ്. അതുകൊണ്ടാണ് സൂര്യന്റെ ആവശ്യം നമുക്ക് വരുന്നത് പ്രകാശത്തിന് വേണ്ടിയിട്ട്. ഇരുട്ടായി കഴിഞ്ഞാൽ ഒന്നുകിൽ വൈദ്യുതി അല്ലെങ്കിൽ അഗ്നി അല്ലെങ്കിൽ സൂര്യപ്രകാശം ഇല്ലെങ്കിൽ നമുക്ക് ഇവിടെ കണ്ണ് കാണാൻ സാധ്യമല്ല. അന്ധകാരമാണ് ഇവിടെ. പക്ഷേ ഭഗവാന്റെ ധാമം എന്നുള്ളത് ആധ്യാത്മികം. അവിടെ പൂർണ്ണമായിട്ടും വിളക്കാണുള്ളത്. ഭഗവാന്റെ ബ്രഹ്മജ്യോതിയിൽ നിന്ന് എല്ലാ ലോകങ്ങളും സ്വയം പ്രകാശിതങ്ങളാകുന്നു. അങ്ങനെ ആ പദാർത്ഥനിഷ്ഠമായ തമസ് ഭൗതിക പ്രപഞ്ചത്തിനെ അതിക്രമിച്ചു നിൽക്കുന്നു അദ്ദേഹം ഒരിക്കലും ഭൗതിക പ്രപഞ്ചത്തിലെ ഒരു ജീവിയല്ല. പിന്നെയോ ആധ്യാത്മികനായിട്ടുള്ള ഭഗവാനാണ് അദ്ദേഹം. അവ്യക്തമായിട്ടുള്ളത് നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് അദ്ദേഹത്തെ മനസ്സിലാക്കാൻ സാധ്യമല്ല. അറിവാണ് അദ്ദേഹം. പൂർണ്ണമായിട്ടും ജ്ഞാനമാണ് അദ്ദേഹം. അറിയേണ്ടത് ഭഗവാനെയാണ്. അറിവിന്റെ ലക്ഷ്യം നമ്മൾ അറിഞ്ഞ് പ്രാപിക്കേണ്ടത് ഭഗവാനെയാണ്. കൂടാതെ സർവഹൃദയങ്ങളിലും കുടികൊള്ളുന്ന പരമപുരുഷൻ പരമാത്മാവും അദ്ദേഹം തന്നെ. പുരുഷഃ പ്രകൃതിസ്ഥോ ഹി ഭുങ്ക്തേ പ്രകൃതിജാൻ ഗുണാൻ കാരണം ഗുണസംഗോസ്യ സദസത് യോനി ജന്മസു. ഇനി ഭഗവാൻ പുരുഷൻ ആരാണ്? അപ്പോൾ ക്ഷേത്രത്തെ കുറിച്ച് പറഞ്ഞു, ക്ഷേത്രത്തിനെ കുറിച്ച് പറഞ്ഞു, ജ്ഞാനം പറഞ്ഞു, ജ്ഞേയം പറഞ്ഞു. ഇനി പ്രകൃതിയെയും പുരുഷനെയും കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്. പ്രകൃതി, ഭൗതിക പ്രകൃതി, അതിനെ ആസ്വദിക്കുന്ന ജീവാത്മാവ്, അവർ രണ്ടുപേരുടെയും സ്ഥിതി എന്താണ് എന്നാണ് ഭഗവാൻ ഇനി പറയുന്നത്. പുരുഷൻ അതായത് ജീവാത്മാവ് പ്രകൃതി സ്തോഹി, ആ പ്രകൃതിയുമായിട്ട് ബന്ധപ്പെടുന്നതോടുകൂടി ഭുങ്ക്തേ പ്രകൃതിജാൻ ഗുണാൻ, ആ ത്രിഗുണങ്ങളുടെ പ്രഭാവം ആ ജീവാത്മാവിനെ ബാധിക്കുന്നു, ശരീരത്തെ ബാധിക്കുന്നു. അങ്ങനെ എന്ത് സംഭവിക്കുന്നു? ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്താലാണിത്. അങ്ങനെ നല്ലതും ചീത്തയുമായ നാനാ യോനികളിൽ ജീവൻ പിറവിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഗുണങ്ങൾ, അടുത്ത അധ്യായം ഗുണങ്ങളെ കുറിച്ചാണ്. അതിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. സത്വം, രജസ്, തമസ എന്നീ 3 ഗുണങ്ങൾ. ഭൗതികമായ ഒരു ശരീരം എനിക്ക് ലഭിക്കുന്നതോടുകൂടി ആ ശരീരത്തിന് സ്വയം പ്രവർത്തിക്കാൻ സാധ്യമല്ല. ശരീരം ഒരു ജഡവസ്തുവാണ് എന്ന് പറഞ്ഞു.
24 മൂലകങ്ങളെ കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഒരു ജഡവസ്തുവായ ശരീരത്തിന് സ്വയം പ്രവർത്തിക്കാൻ സാധ്യമല്ല. അപ്പോൾ ആ ശരീരത്തിനെ പ്രവർത്തിപ്പിക്കാൻ ഈ 3 ഗുണങ്ങൾ, സത്വം, രജസ്, തമസ് എന്നീ 3 ഗുണങ്ങളുടെ പ്രഭാവം ശരീരത്തിനുണ്ടാകുമ്പോൾ അതിനനുസരിച്ച് ശരീരം പ്രവർത്തിക്കുന്നു, ചിന്തിക്കുന്നു, പ്രവർത്തിക്കുന്നു. അങ്ങനെയുള്ള ആ കർമ്മങ്ങൾ ചെയ്ത് ആ കർമ്മത്തിന്റെ ഫലമായിട്ട് നാനാ യോനികളിൽ ജനിക്കുകയാണ് ജീവാത്മാവ് ചെയ്യുന്നത്. പല പല ശരീരങ്ങൾ ജീവാത്മാവിന് അങ്ങനെ ലഭിക്കുന്നു. അപ്പോൾ ഭൗതിക പ്രകൃതിയുമായിട്ട് ആധ്യാത്മികനായിട്ടുള്ള ജീവാത്മാവ് സംയോഗം ഉണ്ടാകുമ്പോൾ ഭൗതികമായ ഒരു ശരീരം ജീവാത്മാവിന് ലഭിക്കുന്നതോടുകൂടി ജീവാത്മാവ് ഈ 3 ഗുണങ്ങളുടെ പ്രഭാവത്താൽ ശരീരത്തിന്റെ പ്രവൃത്തിക്കനുസരിച്ച് ജീവാത്മാവിന് പലതരത്തിലുള്ള ശരീരങ്ങൾ നല്ലതും ചീത്തയുമായിട്ടുള്ള പല ശരീരങ്ങൾ ജീവാത്മാവിന് ലഭിക്കുന്നു. അപ്പോൾ എങ്ങനെയാണോ ജീവാത്മാവിന്റെ അവബോധം മാറ്റപ്പെടുന്നത് അതിനനുസരിച്ച് അടുത്ത ജന്മത്തിൽ പുതിയ ശരീരം ലഭിക്കുന്നു. അപ്പോൾ വളരെയധികം ഒരു പന്നിയെ പോലെ ജീവിക്കുകയാണെങ്കിൽ മനുഷ്യനായിട്ട് ജനിച്ചിട്ടും ഒരു പന്നിയെ പോലെ കണ്ണിൽ കണ്ടതും എല്ലാ തരത്തിലുള്ള വസ്തുക്കളും കഴിച്ചുകൊണ്ട് അങ്ങനെ ഒരു നികൃഷ്ടമായിട്ടുള്ള ജീവിതമാണ് നയിക്കുന്നതെങ്കിൽ അടുത്ത ജന്മം ഒരു പന്നിയായിട്ട് ജനിക്കുമെന്നാണ് ഈ ഫോട്ടോ കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള നമ്മുടെ ജീവിതത്തെ നമ്മൾ തന്നെ മാറ്റിയെടുക്കണം. ഒരു പരിശുദ്ധമായിട്ടുള്ള ഒരു ജീവിതത്തെ നയിക്കുവാനായിട്ട് നമ്മൾ പരിശീലിക്കുക. കാരണം ഈ ജന്മമാണ് അടുത്ത ജന്മത്തിന്റെ നമ്മൾ പരിശീലനം. കാരണം ഈ ജന്മത്തിൽ നമ്മൾ എങ്ങനെ ജീവിക്കുന്നോ അതിനനുസരിച്ച് നമ്മുടെ അടുത്ത ശരീരം ലഭിക്കുന്നു എന്നാണ്. ഭൗതിക തൃഷ്ണയുടെ പ്രേരണ മൂലം ജീവാത്മാവ് ചിലപ്പോൾ ദേവനാകും, ചിലപ്പോൾ മനുഷ്യനും മറ്റു ചിലപ്പോൾ വന്യമൃഗവുമായേക്കാം. പക്ഷിയായും പുഴുവായും ജലജന്തുവായും പുണ്യാത്മാവായും മൂട്ടയായി പോലും ചിലപ്പോൾ പിറന്നു എന്ന് വരാം. ഇത് അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഏതു രൂപം എടുത്താലും തന്റെ പരിതസ്ഥിതികളുടെ ആധിപത്യം തനിക്ക് തന്നെ എന്ന് ജീവൻ കരുതുന്നു. എന്നാൽ അത് ഭൗതിക പ്രകൃതിക്ക് അധീനനാണ് എന്നതാണ് സത്യം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളെ പുരുഷൻ എന്ന് വിളിക്കുന്നത്. നമ്മൾ എല്ലാം ആസ്വദിക്കാനായിട്ട് ശ്രമിക്കുന്നു. അങ്ങനെ ആസ്വദിച്ച് എന്ത് സംഭവിക്കുന്നു? നമ്മുടെ അവബോധം എത്രമാത്രം മലിനമാക്കപ്പെടുന്നുവോ അതിനനുസരിച്ചുള്ള ഒരു ശരീരമാണ് നമുക്ക് ലഭിക്കുക അടുത്ത ജന്മത്തിൽ. അങ്ങനെ ചിലപ്പോൾ അധപ്പതിച്ചു പോകും, ചിലപ്പോൾ മനുഷ്യനായി തന്നെ തുടർന്നു എന്ന് വരാം. നല്ല പുണ്യകർമ്മങ്ങൾ ചെയ്തുവെങ്കിൽ നമുക്ക് ദേവന്മാരായിട്ട് പിറക്കാം. അപ്പോൾ എന്തും നമ്മുടെ ആ കർമ്മത്തെ ആശ്രയിച്ചിരിക്കുന്നു. ഭൗതിക പ്രകൃതിയെ നമ്മൾ എങ്ങനെ ചൂഷണം ചെയ്യുന്നു അതിനനുസരിച്ച് നമ്മുടെ ശരീരം അടുത്ത ജന്മത്തിലെ ശരീരങ്ങൾ മാറ്റപ്പെടുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ആ ശരീരബോധത്തിൽ എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ ഏത് ശരീരമാണ് എടുക്കുന്നത് നമ്മൾ വിചാരിക്കുന്നു ആ ചുറ്റുപാടിന്റെ എല്ലാം ആധിപത്യം എനിക്കാണ്, എല്ലാം എന്റെ കൺട്രോളിലുണ്ട് എന്നാണ് നമ്മുടെ വിചാരം, ജീവാത്മാവിന്റെ വിചാരം. പക്ഷെ വാസ്തവത്തിൽ ജീവാത്മാവ് അല്ലെങ്കിൽ ഈ ശരീരം പൂർണ്ണമായിട്ടും പ്രകൃതിക്ക് അധീനത്തിലാണ് പ്രവർത്തിക്കുന്നത്. ആ ഗുണങ്ങൾ നമ്മളെ ഫോഴ്സ് ചെയ്യുന്നു, നിയന്ത്രിക്കുന്നു. ഗുണങ്ങളുടെ ആ പ്രഭാവത്തിൽ നിയന്ത്രണത്തിലാണ് നമ്മൾ ഓരോന്നും പ്രവർത്തിച്ചു പോകുന്നത്. അത് അടുത്ത അധ്യായത്തിൽ നമുക്ക് വിശദമായിട്ട് പഠിക്കാം. അപ്പോൾ ഇങ്ങനെയാണ് ജീവാത്മാവ് ശരീരബോധത്തിൽ ശരീരം ആ ഗുണങ്ങളുടെ പ്രഭാവത്തിൽ പ്രവർത്തിക്കുന്നതും അതിനനുസരിച്ച്. പക്ഷെ ഇതിന്റെ എല്ലാം തന്നെ ആരാണ്? ജീവാത്മാവ്. ശരീരം പല വിധത്തിലും ആ ഗുണങ്ങളുടെ പ്രഭാവത്താൽ പ്രവർത്തിക്കുന്നു. പക്ഷെ എല്ലാം ജീവാത്മാവിന്റെ ആഗ്രഹപ്രകാരമാണ്. പക്ഷേ ആ ശരീരം ചെയ്യുന്ന ഓരോ പ്രവൃത്തിയുടെയും ഫലം അനുഭവിക്കുന്നത് ജീവാത്മാവാണ്. കാരണം അടുത്ത ജന്മം ലഭിക്കുന്നത് ജീവാത്മാവ്. ശരീരം മരിച്ചു പോകുന്നു, ജീവാത്മാവിനാണ് അടുത്ത ജന്മം ലഭിക്കുന്നത്. അപ്പോൾ വളരെ കഷ്ടമാണ്. അപ്പോൾ ഗുണങ്ങൾ എങ്ങനെ പ്രേരിപ്പിക്കുന്നുവോ അതിനനുസരിച്ച് ശരീരം പ്രവർത്തിക്കുന്നു. യേവം വേത്തി പുരുഷം പ്രകൃതി ചാഗുണൈഹി സഹ സർവഥാ വർത്തമാനോപി നസ ഭൂയോഭിജായതേ. ഭൗതിക പ്രകൃതിയെയും ജീവസത്തയെയും പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെയും വിശദമായി അറിഞ്ഞവർക്ക് നിശ്ചയമായും മോക്ഷം ലഭിക്കും. ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും ലോകത്തിൽ അവർ വീണ്ടും ജനിക്കില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ പ്രകൃതിയും ജീവസത്തയും പ്രകൃതിയുടെ ഗുണങ്ങളും അവ തമ്മിലുള്ള ബന്ധം നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അങ്ങനെ ബന്ധം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു ശരീരം ജീവാത്മാവ് ഒന്നും തന്നെ ചെയ്യുന്നില്ല. കാരണം ജീവാത്മാവിന് ഒന്നും ചെയ്യാൻ സാധ്യമല്ല. ജീവാത്മാവ് കർമ്മം ഉണ്ടാക്കുന്നില്ല,
ശരീരത്തെ കൊണ്ട് കർമ്മം ചെയ്യിക്കുന്നില്ല, സ്വയം കർമ്മഫലം അനുഭവിക്കുന്നുമില്ല. അതെല്ലാം ശരീരബോധത്തിൽ ജീവാത്മാവിന് അങ്ങനെ തോന്നുകയാണ് ചെയ്യുന്നത്. എന്ത് ചെയ്യാൻ പറ്റും? ആ അവബോധം അങ്ങനെ ആക്കപ്പെടുന്നു ഭൗതികതയിൽ. അപ്പോൾ അങ്ങനെയുള്ള വിഷയത്തെ കുറിച്ച് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ ആ മോക്ഷത്തിന് വേണ്ടിയിട്ട് നമ്മൾ പ്രയത്നിക്കും. കാരണം നിസ്സഹായനായ ജീവാത്മാവിനെ എങ്ങനെയെങ്കിലും ആ അവബോധം പരിശുദ്ധമാക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കും. അങ്ങനെ അവർക്ക് വീണ്ടും ജനനം സംഭവിക്കില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. പ്രകൃത്യൈവ ച കർമാണി ക്രിയമാണാനി സർവശഃ യ പശ്യതി തദാത്മാനം അകർത്താരം സ പശ്യതി. ഭൗതിക പ്രകൃതി സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നതെന്നും ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല എന്നും അറിയുന്നവനാണ് യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. ഇതാണ് ശരിയായിട്ടുള്ള കാഴ്ചപ്പാട്. ജീവാത്മാവ് ഒന്നും തന്നെ ചെയ്യുന്നില്ല, ജീവാത്മാവിനൊന്നും ചെയ്യാൻ സാധ്യമല്ല. പക്ഷേ ശരീരബോധത്തിൽ ജീവാത്മാവ് അങ്ങനെ ചിന്തിക്കുന്നു. ശരീരം ചെയ്യുന്ന പ്രവൃത്തിയെല്ലാം ഞാനാണ് അനുഭവിക്കുന്നത് എന്ന് ചിന്ത കൊണ്ട് മാത്രമാണ് ജീവാത്മാവിന് ഇങ്ങനെയൊരു അവസ്ഥ ഉണ്ടാകുന്നത്. അതുകൊണ്ട് ആ അവബോധത്തെ പരിശുദ്ധമാക്കൂ എന്നാണ് ഭഗവാൻ പറയുന്നത്. അവബോധം പരിശുദ്ധമാകണം. ശരീരബോധത്തിൽ നിന്ന് കൃഷ്ണാവബോധത്തിലേക്ക് നമ്മൾ ഉയരണം. നമ്മൾ ഭഗവത് അംശമായ ആത്മാവാണ്, ശരീരമല്ല എന്നുള്ള അവബോധത്തിലേക്ക് നമ്മൾ മാറുക. അത് മാത്രമേ ഒരു വഴിയുള്ളൂ ജീവാത്മാവിനെ മോചിപ്പിക്കുവാനായിട്ട്. അല്ലെങ്കിൽ ജീവാത്മാവ് എന്നെന്നും നിത്യബദ്ധനായിട്ട് ഈ ശരീരത്തിനുള്ളിൽ ഓരോ ശരീരത്തിനുള്ളിൽ മാറി മാറി ഇരിക്കേണ്ടതായിട്ട് വരുന്നു. അപ്പോൾ ശരീരമാണ് എല്ലാ പ്രവൃത്തികളും ചെയ്യുന്നത്. എങ്ങനെ? ഈ 3 ഗുണങ്ങൾ ശരീരത്തെ കൊണ്ട് പ്രവൃത്തികൾ ചെയ്യിപ്പിക്കുകയാണ്, ഫോഴ്സ്ഫുള്ളി ചെയ്യിപ്പിക്കുന്നു. ഒരു രക്ഷയുമില്ല നമുക്ക്. കാരണം നമ്മൾ കൃഷ്ണാവബോധത്തിലേക്ക് വരാത്തത് കൊണ്ട്, പൂർണ്ണമായിട്ടും പുരുഷനായി സ്വയം ആസ്വദിക്കണം എന്നുള്ള അവബോധത്തിലായതുകൊണ്ട് നമ്മളുടെ ചിന്തകളെല്ലാം ഇങ്ങനെ കാട് കയറി സത്വം, രജസ്, തമസ് ഈ 3 ഗുണങ്ങൾ നമ്മളെ കൊണ്ട് എങ്ങനെ പ്രവർത്തിപ്പിക്കുന്നുവോ ശരീരം അങ്ങനെ പ്രവർത്തിക്കുന്നു. നമ്മുടെ ചിന്താഗതി അങ്ങനെ മാറിപ്പോകുന്നു. അപ്പോൾ വാസ്തവത്തിൽ ജീവാത്മാവ് ഒന്നും തന്നെ ചെയ്യുന്നില്ല എന്നറിയുന്നവനാണ് യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. അതിനെയാണ് ജ്ഞാനചക്ഷുഷ എന്ന് പറയുന്നത്. അതായത് ജ്ഞാനദൃഷ്ടിയോടുകൂടി നമ്മൾ അറിയുക. ജ്ഞാനം, അറിവോടുകൂടി നമ്മൾ എല്ലാത്തിനെയും കാണുക. നമ്മുടെ വീക്ഷണകോൺ മാറ്റണം. ഭൗതികമായിട്ടുള്ള വീക്ഷണകോണിൽ നിന്ന് ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനദൃഷ്ടിയോടുകൂടി നമ്മൾ എല്ലാം കാണണം. ശരീരമാണ് പ്രവർത്തിക്കുന്നത്, ജീവാത്മാവ് ഒന്നും ചെയ്യുന്നില്ല എന്നുള്ള അറിവ് നമ്മൾ സമ്പാദിക്കണം. അങ്ങനെയുള്ളവരാണ് യഥാർത്ഥത്തിൽ എല്ലാത്തിനെയും ദർശിക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. യഥാപ്രകാശയത്യേകഃ കൃഷ്ണം ലോകമിമം രവിഃ ക്ഷേത്രം ക്ഷേത്രീ തഥാ കൃഷ്ണം പ്രകാശയതി ഭാരത. സൂര്യൻ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുന്നത് പോലെ ജീവാത്മാവ് ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. അപ്പോൾ ജീവാത്മാവിന്റെ ജോലി അത്രമാത്രമേ ഉള്ളൂ. ജീവാത്മാവിന് ഒരു ശരീരം ലഭിക്കുന്നതോടുകൂടി ജീവാത്മാവിന്റെ അവബോധം കൊണ്ട് ആ ശരീരത്തിന് പ്രകാശം, അതായത് ജീവിക്കാനുള്ള, പ്രയത്നിക്കാനുള്ള ആ ഒരു ചേതന ലഭിക്കുന്നു. അങ്ങനെ ജീവാത്മാവിന്റെ അവബോധമാണ് ശരീരത്തിന് ചേതനയുണ്ടാക്കുന്നത്. ജീവാത്മാവില്ലെങ്കിൽ ശരീരം വെറും ജഡവസ്തുവാണ്. അപ്പോൾ ശരീരം എന്താണ്, ജീവാത്മാവ് എന്താണ് എന്ന് നമ്മൾ പ്രത്യേകമായിട്ട് മനസ്സിലാക്കണം. ശരീരം എന്നുള്ളത് 24 ഭൗതിക മൂലകങ്ങളാൽ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള ഒരു ജഡവസ്തുവാണ്. ജീവാത്മാവ് എന്നുള്ളത് ഭഗവത് അംശമായിട്ടുള്ള ആത്മാവാണ്. ആ ആത്മാവ് ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടി ആ ആത്മാവിന്റെ അവബോധം, ശരീരത്തിന് ബോധമുണ്ടാകുന്നു. എങ്ങനെ? ആ ജീവാത്മാവിന്റെ അവബോധം ശരീരത്തെ മുഴുവനും ആ പ്രജ്ഞ കൊണ്ട്, ബോധം കൊണ്ട് പ്രകാശമാനമാക്കുന്നു. അങ്ങനെയാണ് ആ ശരീരം പിന്നീട് പ്രവർത്തനത്തിന് സജ്ജമാകുന്നത്. പിന്നീട് ശരീരത്തിന് ജീവൻ വരുന്നത് കൊണ്ട് ശരീരം പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. എങ്ങനെ പ്രവർത്തിക്കുന്നു? 3 ഗുണങ്ങളുടെ സ്വാധീനം മൂലം ശരീരം പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ശരീരത്തിന് സ്വയം പ്രവർത്തിക്കാൻ സാധ്യമല്ല. അതും നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ജീവാത്മാവ് പ്രവേശിക്കുന്നു, ആ അവബോധം മൂലം ശരീരം പ്രകാശമാനമാകുന്നു, ചേതനയുണ്ടാകുന്നു. പിന്നീട് ആ ശരീരത്തിന്റെ ആ 3 ഗുണങ്ങൾ ശരീരത്തെ കൊണ്ട് പ്രവർത്തിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പദാർത്ഥങ്ങളുടെ സങ്കലനത്തിൽ നിന്ന് ഉണ്ടാകുന്ന ഒരു ഉൽപ്പന്നമല്ല പ്രജ്ഞ. ജീവാത്മാവിന്റെ ലക്ഷണമാണ് പ്രജ്ഞ അല്ലെങ്കിൽ അവബോധം.
ഒരു പ്രത്യേക ശരീരത്തിലെ പ്രജ്ഞയ്ക്ക് മറ്റൊരു ശരീരത്തിലുള്ള പ്രജ്ഞയിൽ പങ്കില്ല എന്നതാണ് കാരണം. വ്യക്തിഗത ജീവാത്മാവിന്റെ സുഹൃത്ത് എന്ന നിലയിൽ ശരീരങ്ങളിലും സ്ഥിതി ചെയ്യുന്ന പരമാത്മാവിനാണെങ്കിൽ സർവ്വജീവജാലങ്ങളുടെയും ബോധം ഉൾക്കൊള്ളുന്ന പരമപ്രജ്ഞയുണ്ട്. പരമാത്മാവിന് എല്ലാ ശരീരങ്ങളിലും വസിക്കുന്നത് കൊണ്ട് എല്ലാ ശരീരത്തെ കുറിച്ചുമുള്ള അറിവുണ്ട്. അദ്ദേഹത്തിന്റെ പ്രജ്ഞ, അവബോധം എന്നുള്ളത് പരമപ്രജ്ഞയാണ്. എന്നാൽ ജീവാത്മാവിൻ്റെത് ഒരു ശരീരത്തെ കുറിച്ച് മാത്രം അറിയുന്ന വ്യക്തിഗതമായിട്ടുള്ള പ്രജ്ഞയാണ് എന്നാണ് പറയുന്നത്. അങ്ങനെ വ്യത്യാസമുണ്ട്. ജീവാത്മാവിനെയും പരമാത്മാവിനെയും കുറിച്ചുള്ള വ്യത്യാസം അങ്ങനെ നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് നമ്മുടെ ആ അവബോധത്താലാണ് ശരീരം പ്രകാശമാനമാകുന്നത് എന്ന് പറഞ്ഞു. ആ അവബോധത്തെ നമ്മൾ പരിശുദ്ധമാക്കണം. കാരണം അവബോധം മലിനമാക്കപ്പെടുമ്പോഴാണ് ശരീരം അങ്ങനെ പലതരത്തിലും പ്രവർത്തിക്കുന്നത്. അവബോധം പരിശുദ്ധമാണെങ്കിൽ പുണ്യകർമ്മങ്ങൾ ചെയ്ത് ഭഗവാന്റെ സേവകൾ ചെയ്ത് പരിശുദ്ധനാകാനായിട്ട് ശരീരത്തിന് സാധിക്കുന്നു. എന്നാൽ അവബോധം മലിനമാക്കപ്പെടുമ്പോൾ ചിലപ്പോൾ ഇവിടെ കാണിച്ചിരിക്കുന്ന ഒരു കുറ്റവാളിയാകാനായിട്ട്, ഒരു കള്ളന്റെ കയ്യിൽ കത്തി കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാകും അവസ്ഥ? ഒരു ഡോക്ടറുടെ കയ്യിൽ കത്തി കിട്ടിയാൽ ഒരു കള്ളൻ ഒരാളുടെ ജീവനെ നശിപ്പിച്ചേക്കാം, എന്നാൽ ഒരു ഡോക്ടർ ആ കത്തി കൊണ്ട് ഒരാളുടെ ജീവനെ രക്ഷിച്ചേക്കാം. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മുടെ അവബോധം പരിശുദ്ധമായാൽ ആ ജീവാത്മാവിനെ നമുക്ക് ആ ഭഗവാന്റെ ധാമത്തിലേക്ക് അയക്കാൻ സാധിക്കും. എന്നാൽ അവബോധം മലിനമാക്കപ്പെടുമ്പോഴോ ആ ജീവാത്മാവ് പല കുറ്റകൃത്യങ്ങളും ചെയ്തു എന്ന് വരാം, പാപകർമ്മങ്ങൾ ചെയ്തു എന്ന് വരാം. അങ്ങനെ മലിനമാക്കപ്പെട്ട അവബോധത്തോടു കൂടി നമ്മൾ അധപ്പതിച്ചു എന്നും വരാം. അപ്പോൾ എങ്ങനെ അവബോധത്തെ കൃഷ്ണാവബോധമാക്കണം എന്ന് നമ്മൾ പഠിക്കുക. അതുവഴി നമുക്ക് ഭഗവാന്റെ പരമപദം പോകാം. ഇല്ല എന്നുണ്ടെങ്കിലോ അവബോധം ഈ 3 ഗുണങ്ങളുടെ പ്രഭാവത്താൽ മലിനമാക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. അതിനനുസരിച്ച് നമ്മൾ പല ശരീരങ്ങൾ എടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അവബോധമാണ് നമ്മൾ ശരിയാക്കേണ്ടത്. ശരീരത്തിന്റെ ചിന്താഗതി മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും മാറ്റുന്നതിന് പകരം കൃഷ്ണാവബോധത്തിലേക്ക് നമ്മൾ ഉയരണം. അവബോധം പരിശുദ്ധമാക്കണം. അതുവഴി മനസ്സും ഇന്ദ്രിയങ്ങളും എല്ലാം തന്നെ ഓട്ടോമാറ്റിക് ആയിട്ട് പുണ്യകർമ്മങ്ങൾ ചെയ്യാനും ഭഗവാന്റെ സേവകൾ ചെയ്യാനും ചെയ്ത് പരിശുദ്ധമായിക്കൊള്ളും. ക്ഷേത്രക്ഷേത്രജ്ഞയോരേവം അന്തരം ജ്ഞാന ചക്ഷുഷ ഭൂത പ്രകൃതി മോക്ഷം ചായേ പരം. ശരീരത്തിനും അതിനെ അറിയുന്നവനും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെ എന്ന് ജ്ഞാന ദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയ എന്ത് എന്നറിയാനും കഴിവുള്ളവർ പരമപദം പ്രാപിക്കും. അപ്പോൾ വ്യത്യാസം നമ്മൾ മനസ്സിലാക്കണം. ശരീരം എന്നാൽ എന്ത്, ജീവാത്മാവ് എന്നാൽ എന്ത്, പരമാത്മാവ് എന്നാൽ എന്ത്, വ്യത്യാസം നമ്മൾ മനസ്സിലാക്കുക. ശരീരം ജഡവസ്തുവാണ്, ജീവാത്മാവ് ആധ്യാത്മികനാണ്, ഭഗവാൻ ഇവരെ എല്ലാത്തിനെയും നിയന്ത്രിക്കുന്ന നിയന്താവാണ്. ഈ വ്യത്യാസം മനസ്സിലാക്കി നമ്മൾ ജീവാത്മാവിനെ ശരീരബോധത്തിൽ നിന്ന് കൃഷ്ണാവബോധത്തിലേക്ക് ഉയർത്തുന്നത് എങ്ങനെ എന്നുള്ള ആ പ്രക്രിയയെ മനസ്സിലാക്കി കഴിഞ്ഞാൽ പരമപദം പ്രാപിക്കാമെന്ന് ഭഗവാൻ തന്നെ സ്വയം പറയുന്നു. അപ്പോൾ വ്യത്യാസം എന്ത് എന്ന് ഭഗവാൻ നമുക്ക് ജ്ഞാനദൃഷ്ടിയോടുകൂടി കാണാനായിട്ട് ഭഗവാൻ പറയുന്നു. കാരണം ആ ജ്ഞാനത്തിന്റെ അറിവോടുകൂടി നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് വ്യത്യാസം മനസ്സിലാക്കാനും ആ ഭഗവാനെ ആരാധിച്ച് മുക്തിയിലേക്ക് ഉയരാനുമുള്ള ആ ഒരു പ്രചോദനം നമുക്കുണ്ടാകുന്നത്. അറിവില്ലെങ്കിൽ, എന്തിനെക്കുറിച്ച് സത്യത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയില്ലെങ്കിൽ നമ്മൾ അജ്ഞരായിട്ട് തന്നെ തുടരും. അതുകൊണ്ട് ഭഗവാൻ ഈ ജ്ഞാനം ഉപദേശിക്കുന്നു. അജ്ഞതയാണ് എല്ലാ ദുഃഖങ്ങൾക്കും അവബോധം മലിനമാക്കപ്പെടാനും എല്ലാത്തിനും കാരണം അജ്ഞതയാണ്, അറിവില്ലായ്മയാണ്. അതുകൊണ്ട് ഭഗവാൻ നമുക്ക് അറിവ് തരുന്നു. പക്ഷേ വേറൊരു കാര്യമുള്ളത്, അജ്ഞത ഒരു എക്സ്ക്യൂസ് അല്ല. അതായത് കുറ്റകൃത്യങ്ങൾ ചെയ്യാനോ പാപകർമ്മങ്ങൾ ചെയ്യാനോ എനിക്ക് അറിവില്ലായിരുന്നു എന്ന് പറയുന്നത് ഒരു എക്സ്ക്യൂസ് അല്ല. കാരണം അറിവ് നേടാനുള്ള പല പ്രക്രിയകളും ഉണ്ട്. നിങ്ങൾ അറിവ് സമ്പാദിക്കണം. ഭഗവാൻ തന്നെ സ്വയം അറിവ് തന്നിരിക്കുന്നു നമുക്ക്. അപ്പോൾ അറിവ് നേടി അജ്ഞാനത്തിൽ നിന്ന് ജ്ഞാനത്തിലേക്ക് ഉയരുക, നമ്മുടെ അവബോധത്തെ പരിശുദ്ധമാക്കുക, അങ്ങനെ ജീവാത്മാവിനെ ഭഗവാന്റെ പരമപദത്തിലേക്ക് എത്തിക്കുക. അത് നമ്മുടെ കടമയാണ്. കാരണം മനുഷ്യനായിട്ടുള്ള ശരീരം ഭഗവാൻ തന്നിരിക്കുന്നു. ഭഗവാന്റെ കരുണയാൽ ഭഗവത്ഗീത പഠിക്കാനുള്ള ഒരു അവസരം നമുക്ക് ലഭിച്ചിരിക്കുന്നു. ഭഗവത്ഗീത പഠിച്ച് ആ പരിശുദ്ധരാകാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. ഈശ്വരനെ പറ്റി കേൾക്കാനും അങ്ങനെ ക്രമേണ ജ്ഞാനം നേടാനും അവസരം നൽകുന്ന സത്സംഗമാണ് വിശ്വാസ്യമുള്ള
വിശ്വാസമുള്ള മനുഷ്യന്റെ പ്രാഥമിക ആവശ്യം. ജ്ഞാനം ലഭിക്കണമെങ്കിൽ സത്സംഗം വളരെ അത്യാവശ്യമാണ്. ഒരു ആധ്യാത്മിക ഗുരുവിനെ സ്വീകരിച്ചാൽ ജഡപദാർത്ഥവും ആത്മാവും തമ്മിലുള്ള വ്യത്യാസം എന്താ എന്ന് അയാൾക്ക് തിരിച്ചറിയാൻ കഴിയും. അത് തന്നെ ആത്മസാക്ഷാത്കാരത്തിലേക്കുള്ള ആദ്യത്തെ ചവിട്ടുപടി. ആധ്യാത്മിക ഗുരു വിവിധ ഉപദേശങ്ങളാൽ ശിഷ്യനെ ജീവിതത്തെ കുറിച്ചുള്ള ഭൗതിക സങ്കല്പങ്ങളിൽ നിന്ന് മുക്തനാകാനായിട്ട് സഹായിക്കും. അങ്ങനെ നമ്മൾ ഏതോ ഒരു സങ്കല്പത്തിലാണ് ജീവിക്കുന്നത്. അജ്ഞാനം മൂലം നമ്മൾ ഇതാണ് ജീവിതം എന്ന് വിചാരിക്കുന്നു. അതല്ല ജീവിതം എന്നുള്ളത് വാസ്തവത്തിൽ എന്താണ് എന്ന് ഒരു ആധ്യാത്മിക ഗുരു നമുക്ക് പറഞ്ഞു തരുന്നു. ഭഗവാൻ ഇപ്പോൾ പറഞ്ഞു തരുന്നത് പോലെ എന്താണ് ജീവിതം, ശരീരം എന്നാൽ എന്താണ്, നമ്മുടെ പ്രവൃത്തികൾ നമ്മളെ എങ്ങനെ സ്വാധീനിക്കുന്നു, ഇതെല്ലാം ഭഗവാന്റെ ഉപദേശം മൂലമാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതുപോലെ ഒരു ആധ്യാത്മിക ഗുരു നമ്മളെ ശരിയായ ദിശയിലേക്ക് നമ്മളെ നയിക്കുന്നു. അങ്ങനെ മുക്തിയിലേക്ക്, ഭൗതികതയിൽ നിന്നുള്ള മോചനത്തിലേക്ക് ഗുരു നമ്മളെ സഹായിക്കുന്നു മുക്തരാകുവാനായിട്ട്. അപ്പോൾ അങ്ങനെ ഈ അധ്യായത്തിൽ ജ്ഞാനത്തിന്റെ തുടക്കമാണ്. ഈ അധ്യായത്തിൽ ഭഗവാൻ ഭൗതിക പ്രകൃതിയെ കുറിച്ച്, ജീവാത്മാവിനെ കുറിച്ച്, പരമാത്മാവിനെ കുറിച്ച്, ജീവാത്മാവ് എങ്ങനെ ബന്ധനത്തിലാക്കപ്പെടുന്നു, ശരീരം എന്നാൽ എന്താണ്, എല്ലാം തന്നെ പറഞ്ഞു തന്നിരിക്കുന്നു. ഇനി അടുത്ത അധ്യായത്തിൽ ശരീരം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, 3 ഗുണങ്ങൾ ശരീരത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് പറഞ്ഞു തരുന്നു. അപ്പോൾ ഇതെല്ലാം കേൾക്കുന്നതോടുകൂടി നമ്മുടെ ജ്ഞാനം വളർത്തുവാൻ നമുക്ക് സാധിക്കും. അങ്ങനെ അജ്ഞാനത്തിൽ നിന്ന് ജ്ഞാനത്തിലേക്ക് ഉയർന്ന് മുക്തിയിലേക്കുള്ള വഴി നമ്മൾ സ്വീകരിക്കാനായിട്ട് ഭഗവാന്റെ ഉപദേശങ്ങൾ നമ്മളെ സഹായിക്കുന്നു. ഹരേ കൃഷ്ണ. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ചോദ്യം